കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ നമുക്ക് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഭക്തിവിനോദ് ഠാക്കൂർ രചിച്ച ഒരു ഭജന, ഈ ഭജന നമുക്ക് നോക്കാം. അദ്ദേഹത്തിന്റെ ശരണാഗതി എന്ന പുസ്തകത്തിലുള്ള ഭജനയാണ്. ശ്രീ ചൈതന്യ പ്രഭു, ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു जीवे दया करी. श्री कृष्ण चैतन्य प्रभु जीवे दया करी. सोपाशद स्वीय धाम अवतारी. अत्यंत प्रेम कोरी बारो धाम. सिखायो शरणागति तेरे प्राण. दैन्यात्मनिवेदन गोप्तृत्वे वरना. अवश्य रक्षिबे कृष्ण विश्वास पालना. भक्तियान मात्र कार्ये रसिकार. भक्ति प्रतिकूल भाव जनांगीकारा. तदंगा शरणागति होई बेजाहारे. ताहारे प्रार्थना सुनी श्रीनंद कुमारा. रूप सना पादे गंदे तृणा कोरी. भक्ति विनोद पादे तुकुन पाद दूरी. कांधिया कांधिया बोले आमी तो आधमा. सिखाए शरणागति श्री कृष्ण चैतन्य प्रभु जीवे दया करी. सोप्रसाद स्वीय धाम अवतारी. ഹരേ കൃഷ്ണ. ഇത് വളരെ അർത്ഥവത്തായിട്ടുള്ള ഭജനയാണ്. അദ്ദേഹം ഒരുപാട് ഭജനകൾ രചിച്ചിട്ടുണ്ട്. 100ഓളം പുസ്തകങ്ങൾ ഭക്തി വിനോദ ഠാക്കൂർ രചിച്ചിട്ടുണ്ട്. അതിൽ ശരണാഗതി എന്ന ബുക്കില് അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ സെക്ഷനിൽ പറയുന്നതാണ്. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ജീവേ ദയാ കോരി. സ്വപാർഷദ സ്വിയ ധാമ സഹ അവതാരി. അപ്പൊ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ഇവിടെ ഈ ലോകത്ത് തന്റെ പാർഷദന്മാരുമായിട്ട് വന്നു. എന്തിനാണ്? അദ്ദേഹത്തിന് ആ അധപ്പതിച്ച ആത്മാക്കളിലുള്ള കാരുണ്യം കൊണ്ടും അവരോട് കാരുണ്യം തോന്നി അവർക്കെല്ലാം ശരണാഗതി പഠിപ്പിച്ചു കൊടുക്കാൻ, എങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് നമ്മൾ സമർപ്പണം ചെയ്യുന്നത്, ആത്മസമർപ്പണം ചെയ്യുന്നത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ. കൂടാതെ ജീവേ ദയാ കോരി, എല്ലാവരുടെ ഈ ഭക്തന്മാരുടെ ജീവനായിട്ടുള്ള ഒന്നാണ് ശരണാഗതി. അദ്ദേഹം എന്ത് കൊടുക്കാനാണ് പാർഷദന്മാരുമായിട്ട് വന്നത്? സഹ അവതാരിയുമായിട്ട് അദ്ദേഹം വന്നത് ഈ ഭഗവാനോടുള്ള പ്രേമം എല്ലാവരിലും എത്തിക്കാൻ വേണ്ടി. അത് വളരെ പ്രയാസമുള്ള ഒന്നാണ് ഈ പ്രേമം. അത്യന്ത ദുർലഭ പ്രേമ, ഏറ്റവും ദുർലഭമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണപ്രേമം. ആ കൃഷ്ണപ്രേമം കോരി ബാരെ ദാന, എല്ലാവർക്കും ദാനം ചെയ്യാനായിട്ട്. ആരാണ്, എന്താണ്, ഏത് അധപ്പതിച്ച ആത്മാവിനും ആ ഏറ്റവും ദുർലഭമായിട്ട് ലഭിക്കുന്ന ആ കൃഷ്ണപ്രേമം ദാനം ചെയ്യാനായിട്ട് അദ്ദേഹം അവതരിച്ചു. ശിഖായ ശരണാഗതി പഠിപ്പിക്കാനായിട്ട് വന്നു. ഭക്തേര പ്രാണ, ഭക്തന്മാരുടെ ജീവൻ, പ്രാണനാണ് ഈ ശരണാഗതി.
അതാണ് ഈ 2 ലൈനിന്റെ അർത്ഥം. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ഈ അധപ്പതിച്ച ജീവനുകൾക്ക്, അധപ്പതിച്ച ആത്മാക്കളോട് ദയ തോന്നി. അദ്ദേഹം ആരുമായിട്ടാ വന്നത്? അദ്ദേഹം ഒറ്റയ്ക്കല്ല വന്നത്, പാർഷദന്മാരുമായിട്ടും അദ്ദേഹത്തിന്റെ ധാമത്തിൽ നിന്ന് അദ്ദേഹം വന്നതാണ്. എന്തിനാണ് വന്നത്? അത്യന്ത ദുർലഭമായിട്ടുള്ള പ്രേമഭക്തി എല്ലാവർക്കും ദാനം ചെയ്യാൻ, പിന്നെ ശരണാഗതി പഠിപ്പിക്കാൻ. ശരണാഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കേണ്ടത് എന്ന് പഠിപ്പിക്കാൻ. ഭക്തരുടെ പ്രാണനാണ്, ശുദ്ധ ഭക്തന്മാരുടെ ജീവൻ എന്ന് പറയുന്നത് ആ ശരണാഗതിയാണ്. ഇനി ഈ പറയുന്ന 6 കാര്യങ്ങളാണ് ശരണാഗതിയിൽ നമ്മൾ പാലിക്കേണ്ട 6 കാര്യങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ദൈന്യാത്മാനിവേദന ഗോത്രത്വേ വാരണ അവശ്യ രക്ഷിബേ കൃഷ്ണ ശ്വാസപാലന. ഇതിൽ നമുക്ക് പരിചയമുള്ള വാക്കുണ്ട്, അവശ്യ രക്ഷിബേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ എന്താണ്? ആപത്തുകളിൽ നമ്മളെ വന്നിട്ട് രക്ഷിക്കണേ ഭഗവാനെ എന്ന്. അവശ്യ രക്ഷിബേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും രക്ഷിക്കണം. തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ രക്ഷിക്കും എന്നുള്ള വിശ്വാസം. അതെ, അവശ്യ രക്ഷിബേ കൃഷ്ണ. ഇതില് ദൈന്യ എന്ന് പറഞ്ഞാൽ എങ്ങനെ വിനയത്വം വേണം. ആത്മനിവേദനം, നമ്മളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു. ആത്മനിവേദനം. ഗോപ്തൃത്വേ വരണ എന്ന് പറഞ്ഞാൽ അതായത് നമ്മളെ നിലനിർത്തുന്നത് മറ്റാരുമല്ല. നമ്മൾ ചിന്തിക്കുന്ന എന്താണ്? നമ്മളെ നിലനിർത്തുന്നത്, നമ്മളിപ്പോ എല്ലാം ഇങ്ങനെ പോകുന്നത് നമ്മളുടെ കഴിവ് കൊണ്ടും നമ്മളുടെ വീട്ടുകാരും കൊണ്ടും ഒക്കെ ആണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ നിലനിൽപ്പ് തന്നെ ഭഗവാൻ കാരണമാണ്. നമ്മളെ നിലനിർത്തുന്നത് ആ ഭഗവാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മളുടെ ആകെ ഒരേ ഒരു നമ്മളെ എല്ലാരെയും പരിപാലിക്കുന്നതും നമ്മളുടെ എല്ലാ സംരക്ഷകനും നമ്മളെ ഈ നിലനിർത്തുന്നതും പരിപാലനം ചെയ്യുന്നതും എല്ലാം ആരാണ്? അത് ഒരേ ഒരാളേ ഉള്ളൂ, അത് ഭഗവാനാണ്. പിന്നെ അവശ്യ രക്ഷിബേ കൃഷ്ണ എന്ന വിശ്വാസം, തീർച്ചയായിട്ടും ഭഗവാൻ എന്നെ രക്ഷിക്കും എന്ന വിശ്വാസം. ഇതാണ് 4 കാര്യം. ഇനി അടുത്ത 2 കാര്യങ്ങളൂടെ പറയുന്നത്. ഭക്തി അനുകൂല മാത്ര കാര്യര സ്വീകാര എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തി അനുകൂല മാത്ര കാര്യര സ്വീകാര, ഇതാണ് അതിന്റെ അർത്ഥം. ഭക്തി മാത്രം നമ്മൾ എടുത്ത് സ്വീകരിക്കുക. ഭക്തി അനുകൂല, ഭക്തിക്ക് അനുകൂലമായിട്ടുള്ളത് മാത്രം നമ്മൾ സ്വീകരിക്കുക. ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള പ്രവർത്തികൾ സ്വീകരിക്കുക. ഭക്തി പ്രതികൂല ഭാവ വർജനാംഗീകാര. അപ്പൊ ഇതെന്തായിരിക്കും? ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ അതിനെ തള്ളിക്കളയും. അതെ. അപ്പൊ ഈ 6 കാര്യങ്ങളാണ് ശരണാഗതി. നമ്മളുടെ വിനയം, നമ്മളെ ആത്മാവിനെ നമ്മൾ എല്ലാം ഭഗവാന് സമർപ്പിക്കുക. പിന്നെ നമ്മളെ പരിപാലനം ചെയ്യുന്ന ഒരേ ഒരു വ്യക്തിയുള്ളൂ, അത് ഭഗവാനാണ്. തീർച്ചയായിട്ടും അവശ്യ രക്ഷിബേ കൃഷ്ണ, ഭഗവാൻ തീർച്ചയായിട്ടും എന്നെ സംരക്ഷിക്കുമെന്ന വിശ്വാസം. ഭക്തിക്ക് അനുകൂലമായിട്ടുള്ളത് സ്വീകരിക്കുക, ഭക്തിക്ക് പ്രതികൂലമായിട്ടുള്ളത് വർജിക്കുക. സാധംഗാശരണാഗതി പോയി ബേജാഹാര താഹാര പ്രാർത്ഥന സുനി ശ്രീനന്ദകുമാര. ശ്രീനന്ദകുമാരനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ആരാണോ ഈ 6 കാര്യങ്ങൾ, ഈ സാധംഗ 6 അംഗങ്ങൾ, ശരണാഗതിക്ക് 6 അംഗങ്ങളുണ്ട്. ശരണാഗതിയുടെ ഈ 6 അംഗങ്ങൾ സ്വീകരിക്കുകയും സ്വീകരിച്ച് ജീവിച്ച് ഭഗവാന് സമർപ്പിച്ച് ജീവിക്കുന്നവന്റെ പ്രാർത്ഥന തീർച്ചയായിട്ടും ശ്രീ നന്ദകുമാരനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ കേൾക്കുന്നു. ആരാണോ ഈ 6 അംഗങ്ങളുള്ള ശരണാഗതി സ്വീകരിക്കുന്നത് അവന്റെ പ്രാർത്ഥന നന്ദകുമാരനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ തീർച്ചയായിട്ടും കേൾക്കുന്നു. രൂപാസനാദാന പാദേ ദന്തേ തൃണ ഗോരി ഭക്തി വിനോദോപോധി ബാധോരി. ഭക്തി വിനോദ താക്കൂറായിട്ടുള്ള ഞാൻ 2
ഗോസ്വാമിമാരായിട്ടുള്ള രൂപ സനാതനന്മാരുടെ കാൽപാദങ്ങളിലെ തൃണം മാത്രമാണ്. അവരുടെ കാലുകൾക്കിടയിലെ ഒരു പുല്ലാണ് ഞാൻ. ആ പുല്ലായിട്ടുള്ള ഞാൻ നിങ്ങൾ രണ്ടുപേരുടെയും കാലുകളെ മുറുക്കി പിടിക്കുന്നു. പാദാധോരി ഭക്തി വിനോദ പാദേ. അപ്പം അദ്ദേഹം ഭക്തിവിനോദ് ഠാക്കൂർ തന്നെ തന്റെ ഭജനയിൽ എഴുതുന്നു, ഞാൻ ഭക്തിവിനോദൻ ആയിട്ടുള്ള ഞാൻ അങ്ങയുടെ കാൽക്കലിലെ വെറും പുല്ലാണ്, ഒരു തൃണം മാത്രമാണ്. രണ്ട് ഗോസ്വാമിമാരുടെയും കാൽക്കലില് മുറുകെ പിടിക്കുന്നു, അവരുടെ താമര പോലുള്ള കാൽപാദങ്ങളിൽ മുറുകെ പിടിക്കുന്നു. കാന്തിയ കാന്തിയ പോലെ കരഞ്ഞുകൊണ്ട്, കാന്തിയ കാന്തിയ കരഞ്ഞ് വിതുമ്പിക്കൊണ്ട് പറയുകയാണ്, അമീതോ അധമ, ഞാൻ അമീതോ, ഞാൻ വെറും അധമനാണ്, ഏറ്റവും താഴ്ന്നവനാണ് ഞാൻ, അധമന്മാരിൽ വെച്ച് ഏറ്റവും അധമനാണ് ഞാൻ. ശിഖായേ ശരണാഗതി ഓരോ ഹേ ഉത്തമ. അങ്ങ് അതായത് ഈ ഗുരുക്കന്മാരായിട്ടുള്ള ഗോസ്വാമിമാരുടെ അടുത്ത് അപേക്ഷിക്കുകയാണ്, സിഖായേ ശരണാഗതി എനിക്ക് പഠിപ്പിച്ചു തരൂ. അങ്ങനെ ഈ ശരണാഗതി സ്വീകരിച്ച് ഞാൻ അധമനായിട്ടുള്ള ഞാൻ ഉത്തമനായി മാറട്ടെ. വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരുപാട് വചനങ്ങൾ ഭക്തിവിനോദ് ഠാക്കൂറിന്റെ ഉണ്ട്. അതിൽ ശരണാഗതിയിലെ ഒരു ഇൻട്രൊഡക്ഷൻ പാട്ടാണ്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹതന രഘുനാഥാനിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീ രാധാകൃഷ്ണ പാദാൻ സഹതന ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांदा राधा कांदा नमोस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदांत स्वामी निधि नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्णा कृष्णा हरे हरे, हरे राम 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 हरे. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഭക്തിവിനോദ് ഠാക്കൂറിന്റെ ലീലകളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ കുറെ ദിവസങ്ങളായിട്ട് ഭക്തി സദാചാറില് ആചാര്യന്മാരെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രീമദ് ഭാഗവതം പറയുന്നുണ്ട്, ഏതൊരുവനാണോ ശാസ്ത്രങ്ങൾ വളരെ കാലങ്ങളായിട്ട് പഠിക്കുന്നത്, ജന്മജന്മാന്തരം പഠിക്കുന്നത്, വളരെ പ്രയത്നപൂർവം പഠിക്കുന്നത്, അങ്ങനെ പഠിക്കുമ്പോൾ അത് കാണുമ്പോൾ ഭഗവാൻ നമുക്ക് തരുന്ന ഒരു അവസരമാണ്, ഭഗവാൻ നമുക്ക് തരുന്ന ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ, ഈ ശാസ്ത്രങ്ങൾ അനേകം നാള് കഷ്ടപ്പെട്ട് പഠിക്കുന്ന കാണുമ്പോൾ ഭഗവാൻ നമുക്ക് തരുന്ന ആ ഗിഫ്റ്റ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ച് കേൾക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് തരിക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ കുറച്ച് ആഴ്ചകളായിട്ട് ശുദ്ധ ഭക്തന്മാരെ കുറിച്ച്, ശുദ്ധ ഭക്തർ എന്ന് പറഞ്ഞാൽ മറ്റൊരു ആഗ്രഹവുമില്ല, ഭഗവാന്റെ ഹൃദയത്തിൽ ഭഗവാന്റെ കാൽപാദം മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവർക്ക് ഒരു മറ്റാഗ്രഹം, ഭഗവാനെ എങ്ങനെ സേവിക്കാമെന്നല്ലാതെ മറ്റ് ഭൗതികമായിട്ടോ ആധ്യാത്മികമായിട്ടോ ഉള്ള മറ്റാഗ്രഹങ്ങളില്ല. അതായത് എനിക്ക് ഗോലോകത്ത് പോകണം, എനിക്ക് ആധ്യാത്മിക ലോകത്ത് നിന്ന് സ്പിരിച്വൽ വേൾഡിൽ പോകണം എന്ന് പോലും ആഗ്രഹിക്കുന്നില്ല. അന്ന് ഞങ്ങള് നരകത്തിട്ട ആണെങ്കിൽ അതും സ്വീകാര്യമാണ്. അങ്ങക്ക് ഇഷ്ടമുള്ളത് തന്നെ ചെയ്യാം, അങ്ങക്ക് എന്താണോ ഇഷ്ടമുള്ളത് എല്ലാം ചെയ്തോളൂ, ഞങ്ങൾക്ക് അങ്ങയുടെ സന്തോഷം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള ഭക്തന്മാർ, അങ്ങനെ മിക്സ്ഡ് ആയിട്ടുള്ള ഭക്തന്മാരല്ല, ശുദ്ധ ഭക്തന്മാർ. ആ ശുദ്ധ ഭക്തന്മാരെ കുറിച്ച് കേൾക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും ഉത്സാഹത്തോടു കൂടി, ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, കുറെ മാതാജിമാരും അതേപോലെ പ്രഭുക്കന്മാരും എല്ലാം എല്ലാ ആഴ്ചയും ഇങ്ങനെ ഭക്തി സദാചാർ ക്ലാസ് മുടങ്ങാതെ കേൾക്കാൻ വരുന്നുണ്ട്. അതിനർത്ഥം ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടുന്നതാണ്.
ഇത് ഞാൻ പറഞ്ഞതല്ല, ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് ഭക്തന്മാരെ കുറിച്ച് കേൾക്കാൻ പറ്റുന്നത് ഭഗവാന്റെ കാരുണ്യമാണ്. നമുക്കൊരു അവസരം കിട്ടുകയും, കാരണം അത്ര എളുപ്പമല്ല ഭക്തിയെ കുറിച്ച് കേൾക്കുന്നതും ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭക്തന്മാരെ കുറിച്ച് കേൾക്കാനും നമുക്ക് ആ ഒരു രുചി കിട്ടുന്നത്. ഈ സമയത്ത് നമുക്ക് വേറെ പല കാര്യങ്ങൾ ചെയ്യാം, പക്ഷെ അതൊന്നും കേൾക്കാതെ ഈ ഭക്തന്മാരെ കുറിച്ച് കേൾക്കാനൊക്കെ ഉള്ള ആ രുചി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഭഗവാന്റെ കാരുണ്യമാണ്. കൂടാതെ മൂന്നാമത്തെ സ്കന്ധത്തില് 5-ാമത്തെ അധ്യായത്തില് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, സാധാരണ ഭൗതികവാദികൾക്ക് എന്താണ്, ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ അവർക്ക് ഒരു താല്പര്യവും കാണില്ല. ഈ ഭൗതികമായിട്ടുള്ള ആൾക്കാരുടെ താല്പര്യം ഇപ്പൊ സിനിമയെ കുറിച്ച് പറയുന്നത്, അതായത് സ്പോർട്സിനെ കുറിച്ച്, രാഷ്ട്രീയത്തെ കുറിച്ച്, ഇപ്പോ എന്താ TV ഓൺ ചെയ്ത് ന്യൂസ് തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും കേൾക്കുക, ഇതൊക്കെയാണ് അവർക്ക് താല്പര്യം. അങ്ങനെ ഇതൊക്കെ കേട്ട് കേട്ട് അവര് അധർമ്മത്തിലോട്ട് പോകും. അങ്ങനെ അവരുടെ ജീവിതം തന്നെ വളരെ ദുഃഖകരമായിരിക്കും. പക്ഷെ അവർ മായയുടെ അടിമത്തത്തിൽ പെട്ടുന്നത് കൊണ്ട് അവർക്ക് അത് ദുഃഖമാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്തവരാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ, അധപ്പതിച്ച് അധമരായിട്ടുള്ളവരെ രക്ഷിക്കാനായിട്ട് ഭഗവാന്റെ ഭക്തന്മാര് ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ വലിയ വലിയ അവരാരും ഈ ഭൂമിയിലുള്ള ബദ്ധാത്മാക്കളല്ല, എല്ലാരും ഭഗവത് ലോകത്തിലുള്ള ഭഗവാന്റെ നിത്യസിദ്ധരായിട്ടുള്ള ഭക്തന്മാരാണ്. അവര് ഈ അധപ്പതിച്ചവരെ ഉയർത്തിയെടുത്ത്, അവരോടുള്ള കാരുണ്യം തോന്നി ഉയർത്തിയെടുക്കാൻ വേണ്ടി ഭഗവാന്റെ നിത്യസിദ്ധരായിട്ടുള്ള ഭക്തന്മാർ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ്. ഈ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയത്തിൽ വൃന്ദാവനത്തെ കരുതിക്കൊണ്ട് വൃന്ദാവനത്തെ കൊണ്ട് നടക്കുന്നവരാണ്. ഈ ഭക്തന്മാർ പോകുന്ന സ്ഥലങ്ങളെല്ലാം തീർത്ഥ സ്ഥലങ്ങളാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അത്രയും ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്നുണ്ട്. ഒരുപാട് വർഷം നൂറുകണക്കിന് ആയിരക്കണക്കിന് അശ്വമേധ യജ്ഞങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് അത് കേൾക്കുമ്പോ ഞാനെപ്പോ ചെയ്തു നമുക്ക് ഓർമ്മയില്ല, നമ്മളത് വിശ്വസിക്കില്ല. പക്ഷെ ഭഗവാൻ അറിയാം. ഭഗവാൻ നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ പ്രവൃത്തിയും ഭഗവാൻ അത് കാണുന്നുണ്ട്. അതിന്റെ ആ അനുഗ്രഹമായിട്ടാണ് നമുക്കിപ്പോ ഇവിടെ ഇരിക്കാനും ഇവിടെ ഇരുന്ന് ഈ ശുദ്ധ ഭക്തന്മാരുടെ കൂടെ ഇരുന്ന് നമുക്ക് കേൾക്കാൻ വരെ തോന്നുന്നത്. ശുദ്ധ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ശുദ്ധ ഭക്തന്മാരാണോ? നമ്മൾ ശുദ്ധ ഭക്തന്മാരാണോ? ഹരേ കൃഷ്ണ. ശരിക്കും നമ്മൾ ശുദ്ധ ഭക്തന്മാരാണോ? ഇല്ല മാതാജി, നമ്മളൊന്നും ആയിട്ടേ ഇല്ല. അതെ, നമ്മൾ ശുദ്ധഭക്തന്മാരല്ല. പക്ഷേ ശ്രീല പ്രഭുപാദർ ഒരു ലെക്ചറിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷേ ഭാവിയിൽ നമ്മൾ ആകും. തീർച്ചയായിട്ടും നമ്മളെല്ലാരും ആ ഒരു പാത പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാതയിലാണ് നമ്മൾ, കറക്റ്റ് പാത്തില് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പൊ ആയിട്ടില്ല, എന്നാലും ഫ്യൂച്ചറിൽ, ഈ ഭാവിയിൽ തീർച്ചയായിട്ടും, ചിലപ്പോ അത് കുറച്ച് ജന്മങ്ങൾ എടുക്കാം, എന്നാലും ആ ലക്ഷ്യത്തിൽ നമ്മൾ എത്തും. കാരണം ആ പോകുന്ന റൂട്ട് നമ്മളുടെ കറക്റ്റാണ്. അപ്പോ നമ്മള് ആ ഭക്തന്മാരെ കുറിച്ച് കേൾക്കുക എന്ന് പറയുന്നത് അത്രയും ഭഗവാന്റെ ആ അനുഗ്രഹം നമുക്ക് ചൊരിഞ്ഞു തരികയാണ്. നമുക്ക് ഇത്രയും താല്പര്യത്തോടു കൂടി ഇത് കേൾക്കാൻ തോന്നുന്നത് തന്നെ. കൂടാതെ നമുക്ക് ഈ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ, ഭഗവാന്റെ ഓരോ ലീലകൾ കേൾക്കുമ്പോ നമുക്ക് തോന്നും അത് ഭഗവാനല്ലേ, ഭഗവാൻ എന്തും ചെയ്യാം, ഭഗവാൻ വിഭുവാണ്, അദ്ദേഹം ഗോവർദ്ധനം ഉയർത്തുന്നു, അത് ഭഗവാന് അതൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് അങ്ങനെ സ്വാഭാവികമായിട്ടൊരു ചിന്ത തോന്നും. പക്ഷെ ഭക്തന്മാരെ കുറിച്ച് കേൾക്കുമ്പോ നമുക്ക് മനസ്സിലാവും, നമ്മളും ഒരു ആത്മാവാണ്, നമ്മളും ശുദ്ധ ഭക്തരാകാനുള്ള ആത്മാക്കളാണ്. അപ്പോ അത് നമുക്ക് ശരിക്കും ഒരു ഇൻസ്പിറേഷൻ ആണ്. നമ്മുടെ ഈ ജീവിതത്തിലും പ്രാവർത്തികമാക്കാനും പറ്റുന്നത് ഈ ശുദ്ധ ഭക്തന്മാരെ കുറിച്ച് കേൾക്കുമ്പോഴാണ്. അവരുടെ ജീവിതത്തിലുള്ളത് വെച്ച് അവരുടെ പാത പിന്തുടരാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ശ്രീല ഭക്തി വിനോദ താക്കൂർ അദ്ദേഹം അതായത് നമുക്കറിയാം 4 യുഗങ്ങളുണ്ട്, സത്യയുഗ, ത്രേതായുഗ, ദ്വാപരയുഗ, കലിയുഗ. സത്യയുഗത്തില് നരസിംഹമൂർത്തിയായിട്ട് ഭഗവാൻ വന്നു, ത്രേതായുഗത്തില് രാമചന്ദ്രനായിട്ട്, ദ്വാപരയുഗത്തില് കൃഷ്ണനായിട്ട്, കലിയുഗത്തിൽ ആരായിട്ടാണ് വന്നത്? കലിയുഗത്തില് ഭഗവാൻ കൽക്കിയായിട്ട് അവതരിക്കും. കലിയുഗത്തില് നമ്മള് ചൈതന്യ മഹാപ്രഭു, അതാണ് ഭഗവാൻ. ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അവതാരമല്ല, അവതാരിയാണ്. ഭഗവാൻ സ്വയം ഇറങ്ങി വന്നതാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട്. അപ്പൊ ഗൗരംഗ പ്രഭു നവദ്വീപിൽ വന്നു. എന്തിനാണ്? ഈ നമ്മുടെ ആ ശരണാഗതി
ഭക്തിവിനോദ് ഠാക്കൂറിന്റെ ഇപ്പോഴത്തെ ഭജനയിൽ പറഞ്ഞു, ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ദയാകാരെ. നമുക്ക് ദയ കൊണ്ട് നമുക്കെല്ലാം കൃഷ്ണപ്രേമം പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹം വന്നതാണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാൻ ഇങ്ങനെ എങ്ങനെയാണ് ഭക്തി, ഭക്തി എങ്ങനെ ചെയ്യണം, അതായത് ഭഗവത്ഗീതയിൽ പറഞ്ഞു സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന് പറഞ്ഞ് ഭഗവാൻ പോയി. പക്ഷെ അത് എങ്ങനെ നമ്മളെല്ലാം സർവധർമാൻ പരിത്യജ്യ ഭഗവാനെ തന്നെ എങ്ങനെ ശരണം പ്രാപിക്കും, അത് പഠിപ്പിച്ചു തരാൻ ചൈതന്യ മഹാപ്രഭു വന്നു. അദ്ദേഹം പിന്നെ തന്റെ ശിഷ്യന്മാരായിട്ടുള്ള 6 ഗോസ്വാമിമാർക്ക് എന്താണ് 6 ഗോസ്വാമിമാർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തു. ആ നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് രാധാകൃഷ്ണന്മാരുടെ ലീലകൾ നടന്ന സ്ഥലങ്ങളെല്ലാം പുനരുദ്ധീകരിക്കുക, കൂടാതെ കൃഷ്ണാബോധത്തെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ രചിക്കുക, പിന്നെ വൃന്ദാവനത്തിലുള്ള പ്രധാനപ്പെട്ട മൂർത്തികൾ, അതായത് ശ്രീ ഗോവിന്ദ, ഗോപിനാഥ്, മദൻ മോഹൻ, ഈ മൂർത്തികളെ എല്ലാം പ്രതിഷ്ഠിക്കുക. പിന്നെ വൈഷ്ണവ എത്തിക്കേറ്റ്, അതായത് വൈഷ്ണവ സദാചാരത്തെ കുറിച്ച്, എങ്ങനെ വൈഷ്ണവന്മാര് എങ്ങനെയാണ് പെരുമാറേണ്ടത്, വൈഷ്ണവർ തമ്മിൽ ഇടപെടുന്നത് എങ്ങനെയാണ് എന്നൊക്കെ എല്ലാവരിലും കൊടുക്കാനായിട്ട്, അതും സ്ഥാപിക്കാനായിട്ട് ഈ ഗോസ്വാമിമാരെടുത്ത് പറഞ്ഞു. അങ്ങനെ ഗോസ്വാമിമാരെല്ലാരും നാനാശാസ്ത്ര വിചാരണീക നിപുണവും, എല്ലാ ശാസ്ത്രങ്ങളിലും പഠിച്ച്, എല്ലാ ശാസ്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഏതൊക്കെ ശാസ്ത്രമുണ്ട്, ഇപ്പൊ ബുദ്ധിസം ആണെങ്കിലും ഖുറാൻ ആണെങ്കിലും ക്രിസ്ത്യാനിറ്റി ആണെങ്കിലും എല്ലാവരുടെ ശാസ്ത്രവും പഠിച്ച് അതിന്റെ എല്ലാം സത്തയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതെല്ലാം നമുക്ക് രൂപ, സനാതന, ഭട്ട, രഘുനാഥ എല്ലാരും ആ ഗോസ്വാമിമാര് നമുക്ക് തന്നിരിക്കുകയാണ്. അപ്പൊ ഈ ബുക്കുകളെല്ലാം അങ്ങനെ അവരുടെ കാലം കഴിഞ്ഞു. ഗോസ്വാമിമാര് പോയതിനു ശേഷം പിന്നെ ഉള്ളത് ഈ 3 ആചാര്യത്രയ എന്ന് പറയും, 3 പേരുണ്ട്. അതാണ് ശ്യാമാനന്ദ പണ്ഡിറ്റ്, ശ്രീനിവാസാചാര്യ, നരോത്തമദാസ് താക്കൂർ. ഇവര് 3 പേരുമായിരുന്നു ആദ്യത്തെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ നടത്തിയ ആചാര്യന്മാരാണ്. അത് നമ്മൾ വിചാരിക്കും ഇസ്കോൺ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്, പ്രഭുപാദരാണ് ഇതിന്. അല്ല, പ്രഭുപാദരല്ല. പ്രഭുപാദർക്ക് മുമ്പേ ഈ 6 ഗോസ്വാമിമാര് രചിച്ച് ഇതെല്ലാം തന്നപ്പോ അതിനെ പ്രചരിപ്പിക്കാനായിട്ട് ശ്യാമാനന്ദ പണ്ഡിറ്റ്, ശ്രീനിവാസാചാര്യർ, നരോത്തമദാസ് താക്കൂർ ഇവരെല്ലാം മുന്നോട്ട് വന്നു. പിന്നെ അവര് പോയതിനു ശേഷം അവരുടെ കാലം കഴിഞ്ഞപ്പോ കുറച്ചു നാള് ഈ ഗൗഡിയ വൈഷ്ണവ പരമ്പരയ്ക്ക് ഒരു മൂടൽമഞ്ഞായിരുന്നു, ഇങ്ങനെ കാർമേഘമായിരുന്നു. കാർമേഘം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതുപോലെയുള്ള വലിയ ഭക്തന്മാരുണ്ടായിരുന്നില്ല പ്രചരിപ്പിക്കാനായിട്ട്. ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ടീച്ചിങ്സ് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ടില്ല. അങ്ങനെ അടുത്ത ജനറേഷനിൽ കൊടുക്കുന്നതും അതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതിനുശേഷമാണ് വിശ്വനാഥ് ചക്രവർത്തി താക്കൂറും ബലദേവ് വിദ്യാഭൂഷണും വന്നത്. അവര് വീണ്ടും ഗൗഡിയ സമ്പ്രദായത്തെ പുനരുദ്ധീകരിച്ചു. പിന്നെ വളരെ കുറെ നാള് അന്ധകാരമായിരുന്നു ഗൗഡിയ പരമ്പര എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ഭക്തിസിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ ലീലകൾ പറഞ്ഞപ്പോ ഇങ്ങനെ പറഞ്ഞിരുന്നു, വളരെ പ്രയാസമാണ്. കാരണം ആ സമയത്ത് ശുദ്ധമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവിന്റെ ടീച്ചിങ്സ് ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു. ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ഫോളോവേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരെല്ലാം അപസമ്പ്രദായമായിരുന്നു. അപസമ്പ്രദായം എന്ന് പറഞ്ഞാൽ അവര് വളരെ തെറ്റായിട്ടുള്ള ടീച്ചിങ്സ് ആയിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ എന്ന് പറഞ്ഞ് എല്ലാവരിലും എത്തിക്കുന്നത്. ഈ 13 പ്രധാനപ്പെട്ട അപസമ്പ്രദായങ്ങൾ നിലനിന്നിരുന്നു. അപ്പൊ സാധാരണ ആൾക്കാർക്കൊക്കെ ഒരു പുച്ഛമായിരുന്നു, ഇതാണോ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തന്നത് എന്നുള്ള ധാരണയിലേക്ക് വരുന്ന ഒരു കാലഘട്ടം. കുറെ നാൾ അങ്ങനെയായിരുന്നു. ഇപ്പോ നമ്മളൊക്കെ ആ ഒരു കാലഘട്ടത്തായിരുന്നു ജനിച്ചിരുന്നെങ്കിൽ നമ്മളൊക്കെ ഈ അപസമ്പ്രദായത്തിൽ പെട്ടുപോയേനെ. ഈ അപസമ്പ്രദായത്തിൽ ഒരെണ്ണമാണ് ജാതി ഗോസായി. ജാതി ഗോസായി എന്ന് പറഞ്ഞാൽ എന്താണ്? ജാതി, അതായത് ജന്മം കൊണ്ട് മാത്രമേ ഒരുവൻ ഗോസ്വാമി ആവുകയുള്ളൂ, അല്ലാതെ എല്ലാരും അധപ്പതിച്ചവരാണ് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടരാണ് ഒരു അപസമ്പ്രദായം. രണ്ടാമത്തെ അപസമ്പ്രദായമാണ് ഗൗരംഗ നാഗരി എന്ന് പറഞ്ഞ ഒരു അപസമ്പ്രദായമുണ്ട്. അവരുടെ ചിന്ത എന്ന് പറഞ്ഞാൽ ചൈതന്യ മഹാപ്രഭു കൃഷ്ണനാണ്, കൃഷ്ണൻ ഗോപികമാരുമായിട്ട് നൃത്തം ചെയ്യുന്നു, അപ്പൊ ചൈതന്യ മഹാപ്രഭുവും ഗോപിമാരുമായിട്ട് നൃത്തം ചെയ്യുന്നു, ഞാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രതിനിധിയാണ്, അതുകൊണ്ട് ഞാനും ഗോപികമാരുമായിട്ട് നൃത്തം ചെയ്യും എന്ന് പറഞ്ഞ് അവര് ഇതുപോലെ മറ്റ് സ്ത്രീകളുമായിട്ട് ഇടപെട്ട് അതൊരു വേറെ ബന്ധങ്ങളിലേക്ക് അത് പോവുകയാണ്.
അപ്പൊ അങ്ങനെ ആൾക്കാരെ ബ്രെയിൻ വാഷ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഇപ്പൊ നമുക്ക് കേൾക്കുമ്പോൾ അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷെ ആ സമയത്ത് അതേപോലെയാണ് പറഞ്ഞു മാറ്റുന്നത്. കാരണം നമ്മളെല്ലാം കൃഷ്ണന്റെ ആൾക്കാരാണ്. ചൈതന്യ മഹാപ്രഭു നമുക്ക് കാണിച്ചു തന്നത് ഇങ്ങനെയാണ്, അപ്പൊ നമുക്ക് ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യും. അതുപോലത്തെ ഒരു അപസമ്പ്രദായമായിരുന്നു ഗൗരംഗ നാഗരി. പിന്നെ അപ്പൊ ആ സമയത്ത് സാധാരണ ഇതിലൊന്നും പെടാത്ത ആൾക്കാർ ചിന്തിക്കും, അയ്യേ ഇങ്ങനെയാണോ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രതിനിധികളായിട്ടുള്ളവർ, ചൈതന്യ മഹാപ്രഭു ഇതാണോ പഠിപ്പിച്ചു തന്നത്? പിന്നെ സഖി ബേക്കി എന്ന് പറയുന്ന ഒരു അപസമ്പ്രദായം ഉണ്ട്. അവര് ചിന്തിക്കുന്നത് എന്താണ്, ഞാനും രാധാകൃഷ്ണന്മാരുടെ സഖിയാണ് എന്ന് പറഞ്ഞ് പുരുഷന്മാരും സ്ത്രീകളെ പോലെ ഗോപിയെ പോലെ വേഷം ധരിച്ചിട്ട് ഞാൻ എന്നിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ രാധാകൃഷ്ണ ടീച്ചിങ്സ് ഞങ്ങൾ പഠിപ്പിച്ചു തരും, ഇങ്ങനെയാണ്, നമ്മളെല്ലാം ഓരോരുത്തരും സഖികളാണ് എന്ന് പറഞ്ഞ് അങ്ങ് അവര് വേഷം മാറി, ഇപ്പോ ആണ് പെണ്ണായിട്ട് മാറി ആ രീതി. കൂടാതെ ഇവര് ഈ നിയമങ്ങളൊന്നും പാലിക്കില്ല. അങ്ങനത്തെ ഒരു പ്രചാരണം ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഔല ബൗല എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെന്ന് പറഞ്ഞാൽ കീർത്തനങ്ങളാണ് ഈ പബ്ലിക്കിൽ പോയി പാടും. അവര് കീർത്തനം പാടുക എന്ന് പറഞ്ഞാൽ അവര് തന്നെ ഓരോന്നുണ്ടാക്കും. എന്നിട്ട് അതില് കൃഷ്ണൻ രാധയുടെ പേരൊക്കെ വന്ന് ലീലകളാന്നുള്ള രീതിയിൽ അവര് കൊളോക്കിയൽ ആയിട്ടുള്ള ചില വേർഡ്സ്, ചില വാക്കുകൾ, അതായത് ഈ ഗ്രാമത്തിൽ ആ ഒരു സ്ഥലത്ത് ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ ഉപയോഗിച്ച് സ്വന്തമായിട്ടുണ്ടാക്കി, സ്വന്തമായിട്ട് അതിന് ഓരോ നിർവചനങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നാമസങ്കീർത്തനം നടത്തും, ഒറിജിനൽ നാമസങ്കീർത്തനത്തിന് പകരം. എന്നിട്ട് ശാസ്ത്രങ്ങളെയാണ് അവരിതിന് തെളിവായിട്ട് പറയുന്നത്. ആ ശാസ്ത്രങ്ങൾ വെച്ച് അവര് ഓരോ തെറ്റായിട്ടുള്ള പ്രചരണം നടത്തുകയാണ്. പിന്നെ പ്രാകൃത സഹജിയ എന്ന് പറയുന്ന ആൾക്കാര്, അങ്ങനെ പല പല അപസമ്പ്രദായങ്ങൾ നിലനിൽക്കുന്ന ഒരു കാലമായിരുന്നു. എന്നാൽ ചൈതന്യ മഹാപ്രഭുവിന്റെ യഥാർത്ഥ പാർശ്വന്മാർ, യഥാർത്ഥമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർ എവിടെ പോവും? അവരെല്ലാരും ഇതുപോലെ, നമുക്കറിയാം ഗൗർ കിഷോർദാസ് ബാബാജി മഹാരാജ്, അദ്ദേഹം ഇതിലൊന്നും ഇടപെടില്ല. ആരുമായിട്ടും ഇടപെടാനേ ഇഷ്ടമല്ല. അദ്ദേഹം ഒറ്റയ്ക്ക് ഇരുന്ന് സങ്കീർത്തനം ചെയ്യാനും നാമം ജപിക്കാനുമാണ് ഇഷ്ടം. അപ്പൊ അങ്ങനെയുള്ള യഥാർത്ഥത്തിലുള്ള ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രതിനിധികളായിട്ടുള്ള ഭക്തന്മാർ ഏതെങ്കിലും ഗുഹയിലോ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് ഭജന ചെയ്യുകയൊക്കെയാണ്. അതുകൊണ്ട് ആൾക്കാരിലേക്ക് ഇത് എത്തുന്നില്ല. അപ്പം ആൾക്കാർക്ക്, സാധാരണ ജനങ്ങൾക്കൊന്നും ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ടീച്ചിങ്സിനോടും ആർക്കും ഒരു താല്പര്യം തോന്നിയില്ല. ആ സമയത്താണ് ഹിന്ദു ലീഡർമാര്, ആ സമയത്ത് എന്ന് പറയുമ്പോൾ ഇപ്പൊ രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം തുടങ്ങി. പിന്നെ ഈശ്വർ ചന്ദ്ര വിദ്യാസാഗർ മറ്റൊരു സമാജം തുടങ്ങി. അപ്പൊ അവരുടെ ഐഡിയാസ് ഒക്കെ കൊണ്ടുവന്നപ്പോൾ ആൾക്കാർ അതിലേക്ക് ആകർഷിച്ചു. വൈഷ്ണവ ഫിലോസഫി ആർക്കും ഒരു ആകർഷണം തോന്നിയില്ല. ഈ യഥാർത്ഥ വൈഷ്ണവന്മാരെല്ലാം ഇങ്ങനെ ഗുഹയിലും പോയും ഏകാന്തമായിട്ട് ഭജന ചെയ്യുന്നത് കൊണ്ട് ആൾക്കാർക്ക് ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപസമ്പ്രദായമാണ് മൊത്തവും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഹിന്ദു ഭരണാധികാരന്മാരെല്ലാരും ഇങ്ങനെ അവരുടെ സമ്പ്രദായം, അവര് മിക്കവാറും ഈ മായാവാദ ഫിലോസഫിയാണ് മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ അതെല്ലാം കൊണ്ടുവന്നു. അതിനുശേഷം ബ്രിട്ടീഷുകാർ വന്നതോടുകൂടി എല്ലാം തകിടം മറിഞ്ഞു. ഗൗഡിയ വൈഷ്ണവിസം എന്ന് പറയുന്നതേ നഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പോഴാണ് ചൈതന്യ മഹാപ്രഭു ഭക്തി വിനോദ് ഠാക്കൂറിനെ ഒറ്റയ്ക്ക് ഇതെല്ലാം തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഭക്തി വിനോദ് ഠാക്കൂറിനെ ഗൗഡിയ സമ്പ്രദായത്തെ തിരിച്ച് എല്ലാരിലും എത്തിക്കാനായിട്ട് വിടുന്നത്. അപ്പൊ ഈ ഭക്തി വിനോദ് ഠാക്കൂർ അദ്ദേഹം 1838 ജനിച്ചത്. കേദാർനാഥ് ദത്ത എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. 1838. ഈ കേദാർനാഥ് ദത്ത ശരിക്കും ആരായിരുന്നു എന്നറിയോ? കമല മഞ്ജരിയാണ്. അതായത് രൂപമഞ്ജരിയുടെയൊക്കെ ദാസിയായിട്ടുള്ള ഒരു മഞ്ജരിയാണ് കമല മഞ്ജരി. അദ്ദേഹം അത് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ കമല മഞ്ജരി, അദ്ദേഹത്തിന്റെ ചില ഭജനയിലൊക്കെ പറയുന്നുണ്ട് കമല മഞ്ജരി ആയിട്ടുള്ള ഞാൻ. എന്താണ് അദ്ദേഹം അഗോലോകത്ത് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ലീലകൾ എന്താണ്, കമല മഞ്ജരി എന്താണ് സേവനം ചെയ്യുന്നത് എന്നെല്ലാം അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ ഏത് മഞ്ജരി ആയിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? അദ്ദേഹത്തിന്റെ മകനാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ.
അദ്ദേഹം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. നയനമഞ്ജരി ആയിരുന്നു ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. ഇദ്ദേഹം കമലമഞ്ജരി. കൂടാതെ ഇദ്ദേഹത്തെ 7ാമത്തെ ഗോസ്വാമി എന്നാണ് വിളിച്ചിരുന്നത്. നാദിയയിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ആനന്ദചന്ദ്ര ദത്ത. അദ്ദേഹത്തിന്റെ അമ്മയുടെ പേര് ജഗത് മോഹിനി. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ജഗന്നാഥ് ദാസ് ബാബാജി. അപ്പൊ ഈ കേദാർനാഥ് ദത്തയ്ക്ക് ആത്മീയ നാമം ദീക്ഷ ലഭിച്ചപ്പോ നാമം കിട്ടിയതാണ് ശ്രീ സച്ചിദാനന്ദ ഭക്തി വിനോദ താക്കൂർ. ഇതാണ് അദ്ദേഹത്തിന്റെ ആത്മീയ നാമം, ശ്രീ സച്ചിദാനന്ദ ഭക്തി വിനോദ താക്കൂർ. ഇപ്പൊ കേദാർനാഥ് ദത്ത എന്നായിരുന്നു ജനിച്ചപ്പോ ഉള്ള പേര്. അദ്ദേഹം മഹാനായ വൈഷ്ണവനാണ്, കവിയാണ്, പ്രസംഗകനാണ്, അതായത് ഒരുപാട് പ്രചാരണം ചെയ്യുന്നുണ്ട്, ആചാര്യനാണ്, മജിസ്ട്രേറ്റ് ആയിരുന്നു. അപ്പൊ കലിയുഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആചാര്യനാണ് ഭക്തി വിനോദ് താക്കൂർ. അദ്ദേഹം തന്റെ 2 വയസ്സുള്ളപ്പോൾ തന്നെ അദ്ദേഹം ഇതുപോലെ കവിത രചിക്കുമായിരുന്നു, 2ാമത്തെ വയസ്സിൽ. പിന്നെ 6 വയസ്സായപ്പോൾ തന്നെ അദ്ദേഹത്തിന് മഹാഭാരതം, രാമായണം ഇതെല്ലാം നന്നായിട്ട് പഠിച്ച് അതിനെ ക്ലാസ് എടുക്കുമായിരുന്നു 6ാമത്തെ വയസ്സിൽ. അതിൽ മഹാഭാരതം, രാമായണം ഒക്കെ അദ്ദേഹം ഇത് കേൾക്കുന്നത് അദ്ദേഹത്തിന്റെ മാമന്റെ വീട്ടിലൊക്കെ പോകുമ്പോ അവിടെ ഒരുപാട് വായിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഇതൊക്കെ ഒരുപാട് കുട്ടിയായിരുന്നപ്പോ പ്രചോദനം കിട്ടി. മഹാഭാരതത്തിൽ ഭീമനായിരുന്നു ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ക്യാരക്ടർ. കൂടാതെ രാമായണത്തില് ഹനുമാന് വളരെ ഇഷ്ടമായിരുന്നു ഭക്തി വിനോദ് താക്കൂർ നമ്മുടെ കേദാർനാഥ് ദത്തയ്ക്ക്. പിന്നീട് 9 വയസ്സായപ്പോ തന്നെ ആസ്ട്രോളജി മൊത്തവും പഠിച്ചു. അപ്പോ ഇതെല്ലാം പഠിച്ച് ഇത്രയൊക്കെ ജ്ഞാനം കിട്ടിയപ്പോ അദ്ദേഹത്തിന് ഇതിലൊന്നും ഒരു രുചി തോന്നിയില്ല. അങ്ങനെ രുചി തോന്നാതിരുന്നിട്ടാണ് പിന്നെ അദ്ദേഹത്തിന് ബാക്കി എന്താണ് ശരിക്കും ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇതാണോ എന്നൊക്കെ ഉള്ള ഒരു തോന്നൽ അദ്ദേഹത്തിന് വരാൻ തുടങ്ങി. അദ്ദേഹത്തിന് ഈ കുട്ടിയായിരുന്നപ്പോൾ ഒരു ലീലയുണ്ട്. അതായത് അദ്ദേഹത്തിന് ആപ്പിൾ വളരെ ഇഷ്ടമായിരുന്നു. അപ്പൊ ഒരു ആപ്പിൾ തോട്ടത്തിൽ പോവും. ആപ്പിൾ തോട്ടത്തിൽ പോയി ആപ്പിൾ പറിക്കാൻ പോകുമ്പോഴാണ് അവിടെ ആ സ്ഥലത്ത് ഈ പ്രേതങ്ങളുള്ള സ്ഥലമാണ്, അവിടെ പോകരുത് എന്നിങ്ങനെ പറയുമായിരുന്നു. അപ്പൊ അദ്ദേഹം അവിടെ പോയപ്പോഴും ഈ പ്രേതങ്ങളുടെ ഓരോ ശല്യമായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം തിരിച്ച് കുട്ടിയായിരുന്നപ്പോ അദ്ദേഹം തിരിച്ച് തന്റെ ഒരു സുഹൃത്തിന്റെ അമ്മയുണ്ട്, ആ സുഹൃത്തിന്റെ സുഹൃത്തിന്റെ അമ്മ ഈ കാര്യങ്ങൾക്കൊക്കെ കുറച്ച് അറിവുള്ള വ്യക്തിയാണ്. അപ്പൊ ആ സുഹൃത്തിന്റെ അമ്മയുടെ അടുത്ത് പറയും, മോൻ എന്തിനാണ് പേടിക്കുന്നത്? രാമനാമം ചൊല്ലിയാൽ മതി. രാമനാമം ചൊല്ലിയാൽ ഏത് പ്രേതങ്ങളുണ്ടോ അതിനെ എല്ലാം നശിപ്പിക്കാൻ ഈ നാമത്തിന് സാധിക്കും. അങ്ങനെ കുട്ടി അതിൽ വിശ്വസിച്ച് തിരിച്ച് ആ ആപ്പിൾ തോട്ടത്തിലേക്ക് പോകും. അവിടെ ചെന്ന് കണ്ടിന്യൂസ് ആയിട്ട് രാമനാമം രാമന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ ചെന്ന് ഒരു പേടിയില്ലാതെ നിന്നപ്പോ മനസ്സിലായി, ആ രാമനാമം ജപിച്ചപ്പോ ആ പ്രേതത്തിന്റെ ശല്യങ്ങളൊന്നും അവിടെ വരുന്നില്ല എന്ന് കുട്ടിക്ക് മനസ്സിലായി. അപ്പൊ ആ ഒരു സംഭവത്തിന് ശേഷമാണ് ഈ ഭഗവാന്റെ നാമത്തിൽ ഒരു ഉറച്ച വിശ്വാസം കേദാർനാഥ് ദത്ത ആ കുട്ടിക്ക് ഉണ്ടായത്. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയിൽ എഴുതിയിട്ടുള്ളതാണ് ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. രാമനാമത്തിലുള്ള വിശ്വാസം അദ്ദേഹത്തിന് ഒരുപാട് വിശ്വാസമുണ്ടായി. പിന്നീട് അദ്ദേഹം ഒറ്റയ്ക്ക് എവിടെ വേണമെങ്കിലും പോകാനായിട്ടുള്ള ധൈര്യം കിട്ടി. അങ്ങനെ രാമനാമം തന്നെ ചൊല്ലിക്കൊണ്ടിരുന്നു. പിന്നെ വേറൊരു സ്ഥലത്ത് പോയപ്പോ ഒരു തന്ത്രി ഉണ്ടായിരുന്നു. ആ തന്ത്രിയുടെ കയ്യില് ഒരു തലയോട്ടിയുണ്ട്. അപ്പൊ അപ്പൊ ആ തന്ത്രി പറയുന്നത്, ഈ തലയോട്ടിയിൽ വെള്ളം ഒഴിച്ചാൽ ഈ തലയോട്ടി ചിരിക്കും എന്ന് പറയും. അപ്പൊ നമ്മുടെ കുഞ്ഞ് കേദാർനാഥ് അത് ചെന്ന് ആ തലയോട്ടിയിൽ വെള്ളം ഒഴിക്കും. അപ്പൊ ഈ തലയോട്ടി ചിരിക്കുന്നില്ല. അപ്പൊ പറയും, ഈ താന്ത്രികളെല്ലാം വെറും വേസ്റ്റ് ആണ്, അവരെ കൊണ്ട് ഒരു ഉപയോഗവുമില്ല. ആകെ സത്യം എന്ന് പറയുന്നത് അത് രാമനാമം മാത്രമേ ഉള്ളൂ, അല്ലാതെ ബാക്കിയെല്ലാം കള്ളത്തരമാണ് എന്ന് അദ്ദേഹം പറയും. അപ്പോ ഇദ്ദേഹത്തിന് ഇടയ്ക്ക് വെച്ച് ഈ ഒരു ആകർഷണം ക്രിസ്ത്യാനിറ്റിയിൽ തോന്നുമായിരുന്നു. അപ്പൊ ക്രിസ്ത്യാനിറ്റിയിൽ ആകർഷണം അദ്ദേഹത്തിന് തോന്നാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഹിന്ദുസിന് ഒരുപാട് ദൈവങ്ങളുണ്ടല്ലേ.
ഒരുപാട് മറ്റ് ദേവീദേവന്മാരെ എല്ലാം പ്രാർത്ഥിക്കുന്നു. എന്നാൽ ഈ ക്രിസ്ത്യൻസ് എന്ന് പറയുമ്പോഴോ അവര് പറയുന്ന ഒരു ദൈവമേ ഉള്ളൂ. കൂടാതെ ജീസസ് ക്രൈസ്റ്റ് എന്താണ് പറയുന്നത്? നമ്മൾ ദൈവത്തോടുള്ള ലവ് ഓഫ് ഗോഡ് ആണ് പറയുന്നത്. ദൈവത്തെ നമ്മൾ സ്നേഹിക്കുകയാണ് വേണ്ടത് എന്ന് ജീസസ് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോ അതേ കൂടാതെ പറയുന്നുണ്ട് നമ്മുടെ പിതാവ് ഒരു വ്യക്തിയാണ് എന്ന് പറയുന്നു. അല്ലെ, ജീസസ് ക്രൈസ്റ്റ് പറയുന്ന ടീച്ചിങ്സ് എല്ലാം കറക്റ്റ് ആണ്. ജീസസ് പറയുന്നത് നമ്മുടെ പിതാവാണ് ദൈവം, അദ്ദേഹം ഒരു വ്യക്തിയാണ്, നമ്മളെല്ലാം അദ്ദേഹത്തിന്റെ മക്കളാണ് എന്ന് പറയുന്നുണ്ട്. അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ എന്താണ് പറഞ്ഞത്? അഹം ബീജ പ്രദാപിത, ഞാൻ ആണ് എല്ലാവരുടെയും ബീജദാതാവ്. അപ്പൊ എല്ലാവരുടെയും പിതാവ് കൃഷ്ണനാണ്. ആ വ്യക്തി ആരാണ് എന്ന് വെളിപ്പെടുത്തിയില്ല എന്നേ ഉള്ളൂ ജീസസ്. പക്ഷെ ആ ഒരു വ്യക്തിയുണ്ട്, നമുക്കൊരു പിതാവുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ നമ്മൾ ആ പിതാവിനെ നമ്മൾ സ്നേഹിക്കുകയാണ് വേണ്ടത് എന്നാണ് ജീസസ് പഠിപ്പിച്ചത്. ഇതെല്ലാം കേട്ടപ്പോ ഭക്തി വിനോദ് ഠാക്കൂറിന് അതായത് നമ്മുടെ കേദാർനാഥ് ദത്തയ്ക്ക് അതിലൂടെ ആകർഷണം തോന്നി. പിന്നീടാണ് കുറെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ചൈതന്യ ചരിതാമൃതത്തിന്റെ ഒരു കോപ്പി, അന്നൊക്കെ ആ ഒരു കോപ്പി കിട്ടാൻ വളരെ പ്രയാസമുള്ള കാലമായിരുന്നു, അദ്ദേഹത്തിന് ഇത് കിട്ടുന്നത്. അത് വായിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ശരിക്കും എന്താണ് യഥാർത്ഥ വൈഷ്ണവൻ എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം അദ്ദേഹം ജനിച്ച കാലഘട്ടം എന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള കാലഘട്ടമല്ല. കാരണം ചുറ്റിനും അപസമ്പ്രദായങ്ങൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഇദ്ദേഹം ഇങ്ങനെ ഇത് കൊണ്ടുവരാനായിട്ട് അദ്ദേഹം എന്താണ് സത്യമെന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചൈതന്യ ചരിതാമൃതം കിട്ടിയ അദ്ദേഹം അത് വായിച്ച് 2-3 വട്ടം വായിച്ച് അദ്ദേഹം കരയാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ഇപ്പോഴാണ് ഞാൻ എന്താണ് ഒരു ശുദ്ധമായ വൈഷ്ണവൻ എന്താണ്. വൈഷ്ണവൻ എന്ന് പറയുമ്പോ ഈ ഒരു ജീവജാലത്തിനെ പോലും എന്താണ് കൊല്ലാൻ, ഒന്നിനും ഒരു ഹാനിയും വരാൻ ആഗ്രഹിക്കാത്തവനാണ് വൈഷ്ണവൻ. ഒരു ഉറുമ്പിനെ പോലും വൈഷ്ണവൻ ഹാനി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ ജീവജാലങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി മാത്രം അധ്വാനിക്കുന്നവനാണ്. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ അത്രയും വിനയത്വമുള്ളവനാണ് വൈഷ്ണവൻ. ആ വൈഷ്ണവന്റെ ആകെ സംതൃപ്തി എന്താണ്? സംതൃപ്തി എന്ന് പറഞ്ഞാൽ നാമജപത്തിലും നാമരുചി, വൈഷ്ണവന്മാരെ സേവ ചെയ്യുക, ഇതിലാണ് ഒരു വൈഷ്ണവന്റെ സംതൃപ്തി. അപ്പൊ ഇതെല്ലാം അദ്ദേഹത്തിന് വളരെ ഒരു മാറ്റം, അദ്ദേഹത്തിന്റെ ഉള്ളിൽ മാറ്റം വരുത്തിച്ചത് ഈ കാര്യങ്ങളായിരുന്നു. പിന്നീട് അദ്ദേഹം വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിക്കുന്നത് പറയുന്ന വളരെ ചെറുപ്രായത്തിലാണ്. 12 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം വിവാഹം കഴിക്കുന്നത്. അപ്പൊ വിവാഹം കഴിച്ചപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് 5 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിക്കുന്നു. കൂടാതെ ഇദ്ദേഹത്തിന് ഈ പ്രായത്തിലാണെങ്കിലും ഇദ്ദേഹത്തിന് ജോലി ചെയ്ത് ജീവിക്കണം, സമ്പാദിക്കണം. അച്ഛൻ കൊച്ചിലേ മരിച്ചുപോയി. കൊച്ചായിരുന്നപ്പോഴേ പിതാവ് മരിച്ചുപോയി. അപ്പം ജീവിതത്തിന്റെ പ്രാരാബ്ധമുണ്ട്. അങ്ങനെ ചുമ്മാതെ ഇരുന്ന് ഭജന ചെയ്യാനും അങ്ങനെയുള്ള ഒരു സാഹചര്യം ആയിരുന്നില്ല അദ്ദേഹത്തിന്. അതുകൊണ്ട് അദ്ദേഹം നന്നായിട്ട് പഠിക്കുന്ന കാലത്ത് തന്നെ നല്ല ബുദ്ധിമാനായിരുന്നു. ഈശ്വർ ചന്ദ്ര വിദ്യാസാഗറിന്റെ ഒരു സ്റ്റുഡന്റ് ആയിരുന്നു ഇദ്ദേഹം. ഈശ്വർ ചന്ദ്ര വിദ്യാസാഗറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്റ്റുഡന്റ് ആയിരുന്നു. കാരണം അത്രയും നല്ല കുട്ടിയായിരുന്നു. എന്നാൽ ഈശ്വർ ചന്ദ്ര വിദ്യാസാഗർ എന്ന് പറഞ്ഞാൽ ഒരു മായാവാദിയാണ്. ഭഗവാന് രൂപമില്ല എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തിയായിട്ട് പോലും അദ്ദേഹത്തിന്റെ അടുത്ത് നേരിട്ട് ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ പോലും നമ്മുടെ കേദാർനാഥ് ചോദിക്കുമായിരുന്നു, എന്തുകൊണ്ടാണ് അതായത് ഭഗവാന് രൂപമില്ലാത്തത് എന്താണ്? ഭഗവാൻ എല്ലാം വിഭുവല്ലേ, എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരു രൂപം ഉണ്ടായിക്കൂടാ? നിങ്ങൾ എന്തുകൊണ്ടാണ് രൂപമില്ല എന്നിങ്ങനെ പറയുന്നത്? അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നും ഇല്ലല്ലോ, അപ്പൊ അദ്ദേഹത്തിന് രൂപവും വന്നുകൂടെ എന്ന് ഇദ്ദേഹം ചോദിക്കുമായിരുന്നു. അപ്പൊ കുട്ടിയായിട്ട് ചോദിക്കുമ്പോ ഈശ്വർ ചന്ദ്ര വിദ്യാസാഗർ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അതങ്ങ് ഇഗ്നോർ ചെയ്യുമായിരുന്നു. കുട്ടിയല്ലേ, കുട്ടികൾ ഇങ്ങനെയൊക്കെ ചോദിക്കുമല്ലോ എന്നുള്ള രീതിയിൽ കാണുമായിരുന്നു. അപ്പൊ അത്രയും അന്നേ അദ്ദേഹത്തിന് ഭഗവത് രൂപത്തിലും ആ ഭഗവാന്റെ ആ ബീജം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം ജനിച്ച ഫാമിലിയും വൈഷ്ണവ ഫാമിലിയിൽ തന്നെയാണ് ജനിച്ചത്. കൂടാതെ ഇദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിന്റെ മുത്തശ്ശൻ എന്ന് പറഞ്ഞാൽ നിസ്സാരനായിട്ടുള്ള വ്യക്തിയല്ല. അദ്ദേഹത്തിന്റെ മുത്തശ്ശൻ പേര് രാജവല്ലഭ ദത്ത എന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു യോഗിയായിരുന്നു. അപ്പൊ ഇദ്ദേഹം കുഞ്ഞായിരിക്കുമ്പോ തന്നെ ഈ മുത്തശ്ശൻ
പറയും, മോനെ നീ എന്റെ വീട്ടിൽ വാ, കുറച്ച് ദിവസത്തിനുള്ളിൽ ഞാൻ മരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഒറീസയില് ഇദ്ദേഹം നാദിയയിലാണ് ജനിച്ചത്. പിന്നെ നാദിയയിൽ നിന്ന് അങ്ങ് ഒറീസയിൽ ചെല്ലും. അപ്പോ ഒറീസയിലാണ് അദ്ദേഹത്തിന്റെ പൂർവികരെല്ലാം ജനിച്ച് സ്ഥലങ്ങളെല്ലാം ഒറീസയിലാണ്. അങ്ങനെ മുത്തശ്ശന്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ മുത്തശ്ശൻ നല്ല ആരോഗ്യവാനായിട്ട് നിൽക്കുന്നു. അപ്പം കേദാർനാഥ് വിചാരിക്കുമേ, എന്നിട്ട് ഇത്രയും ആരോഗ്യവാനായിട്ട് ഇരിക്കുന്ന വ്യക്തിയാണോ ഞാനിപ്പോ മരിക്കുന്നു പറഞ്ഞത്? അപ്പൊ ഒന്നും മനസ്സിലായില്ല. ഈ മുത്തശ്ശൻ ഒറ്റയ്ക്കാണ് അവിടെ താമസിക്കുന്ന, വേറെ ആരുമില്ല. ഒരു കാവ്യ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, എപ്പോഴും നാമം ജപിച്ചുകൊണ്ടേയിരിക്കും. ഒന്നും കഴിക്കില്ല, രാവിലെ ഒന്നും കഴിക്കില്ല, ഫുൾ ടൈം നാമം ജപിക്കും. രാത്രിയാകുമ്പോ പച്ചോരിയൊക്കെ ഉണ്ടാക്കി കഴിക്കും. എന്നിട്ട് ഇടയ്ക്ക് കാട്ടിൽ പോകും. കാട്ടിൽ പോയിട്ട് കൈ കൊണ്ട് ചില മൂർഖൻ പാമ്പുകളെ കൈകൊണ്ട് പിടിക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് സിദ്ധികളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ മുത്തശ്ശൻ. അപ്പൊ ഇതൊക്കെ കണ്ട് അത്ഭുതപ്പെടുമായിരുന്നു. കൂടാതെ മുത്തശ്ശൻ പറയും, രാത്രി കാലങ്ങളിൽ മറ്റ് ഗ്രഹങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വന്ന് ഇദ്ദേഹവുമായിട്ട് സംസാരിക്കാറുണ്ടെന്ന്. ഇതൊക്കെ കണ്ട് തന്റെ മുത്തശ്ശൻ അത് വലിയ യോഗിയാണ് എന്ന് മനസ്സിലാക്കി. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം തന്റെ ഈ കൊച്ചുമകനെ നോക്കിയിട്ട് പറയും, നീ വലിയ ഒരു വൈഷ്ണവനാകും, നീ വലിയ ഒരു ഉദ്യോഗസ്ഥനാകും. നിന്റെ 27ാമത്തെ വയസ്സിൽ തന്നെ നീ ഈ ഭരണത്തിൽ വലിയ സ്ഥാനം വരും, നീ വലിയ വൈഷ്ണവനാകും. കൂടാതെ ഇവിടെ എല്ലായിടത്തും ഒരു നന്നായിട്ട് വൈഷ്ണവിസം പ്രചരിപ്പിക്കാൻ നിനക്ക് കഴിയും. കുട്ടിയായിരുന്നപ്പോ കേദാർനാഥിന്റെ അടുത്ത് പറഞ്ഞതാണ്. അപ്പൊ ഈ വാക്കുകൾ പറഞ്ഞിട്ട് ഇദ്ദേഹം ഒരു യോഗിയാണ്. അതിനുശേഷം ഇദ്ദേഹം ഇങ്ങനെ ഇരുന്ന് ധ്യാനിക്കുന്നു, നാമം ജപിക്കുന്നു. പെട്ടെന്ന് ഭക്തിവിനോദ് ഠാക്കൂർ കാണുകയാണ് ഇദ്ദേഹത്തിന്റെ ആത്മാവ് തലയുടെ ആ ബ്രഹ്മരന്ധ്രം, ആ തലയുടെ മുകളിലുള്ള ആ ദ്വാരത്തിൽ കൂടെ ഈ ആത്മാവ് പുറത്തേക്ക് പോകുന്നു. അതായത് അവിടെ കൂടെ ഒരു കാറ്റ് ഇങ്ങനെ പോകുന്നതായിട്ട് കണ്ടു. അപ്പോ ഇതെല്ലാം ഇദ്ദേഹത്തിന്റെ ഈ ഓട്ടോബയോഗ്രഫി പുസ്തകത്തിൽ രചിച്ചതാണ്. സ്വാൽ കി ജീവനി എന്ന പേരിലുള്ള അദ്ദേഹത്തിന്റെ ഓട്ടോഗ്രാഫിയിലാണ് ഇതൊക്കെ രചിച്ചത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ കുടുംബ പരമ്പര തന്നെ എല്ലാം ഭക്തന്മാരുടെ പരമ്പരയിലായിരുന്നു. എന്നാലും കുട്ടിയായിരുന്നപ്പോൾ തന്റെ പിതാവ് മരിച്ചതുകൊണ്ട് അദ്ദേഹം ഒരുപാട് പഠിച്ചു. കൂടാതെ ഒരുപാട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആദ്യം അദ്ദേഹം ബിസിനസ്സിലോട്ടൊക്കെ പോയി. ബിസിനസ്സിൽ ഒരു ട്രേഡറിന്റെ കൂടെയാണ് ജോലി ചെയ്തത്. അപ്പൊ ജോലി ചെയ്തപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി, ബിസിനസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ചില കൈക്കൂലി വാങ്ങിക്കും, അങ്ങനെയൊക്കെ കണ്ടു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇത് ശരിയല്ലല്ലോ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഇതൊക്കെ തെറ്റല്ലേ എന്ന് ഇദ്ദേഹം ചോദിക്കും. അപ്പം പറയും, ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്, ഇത് നിനക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നീ വേറെ പണിക്ക് പോകാൻ പറയും. അപ്പൊ ഇദ്ദേഹം വിചാരിച്ചു ഇത് സത്യമില്ലാത്ത ജോലിയാണ്. അങ്ങനെ അദ്ദേഹം പഠിപ്പിക്കാൻ പോകും. സ്കൂളിൽ ഹെഡ് മാഷായിട്ട് സ്കൂളിൽ പഠിപ്പിക്കാൻ പോയി. സ്കൂളിൽ ഹെഡ് മാഷായിരുന്നു. പിന്നീട് അദ്ദേഹം കോളേജിൽ ഒക്കെ പോയതിന് ശേഷമാണ് പിന്നെ മജിസ്ട്രേറ്റ് ആയിട്ട് അദ്ദേഹത്തിന് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിൽ ജോലി ചെയ്യാൻ സാധിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആയുധം പേനയായിരുന്നു. അദ്ദേഹത്തിന്റെ ആയുധം. കൂടാതെ അദ്ദേഹം എന്താണ്, അപസമ്പ്രദായങ്ങളായ സഖീബേടി, ഗൗരംഗനാഗരി തുടങ്ങിയ എല്ലാ അപസമ്പ്രദായങ്ങളും തകർത്തു. ഹരിനാമ ചിന്താമണി, ഭജന രഹസ്യം തുടങ്ങി 100 ആത്മീയ ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചു. പിന്നെ പിന്നീട് അദ്ദേഹം ഇതുപോലെ വിവാഹം കഴിഞ്ഞു. ആദ്യത്തെ ഭാര്യ മരിച്ചു പോകുന്നുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം രണ്ടാമത് വിവാഹം കഴിക്കുന്നതാണ് ഭഗവതി ദേവി. അപ്പൊ ഭഗവതി ദേവിയിൽ നിന്ന് 10 മക്കളാണ് ഉണ്ടാകുന്നത്. 10ൽ കൂടുതൽ മക്കളുണ്ടെന്നാണ് പറയുന്നത്. ഇത്രയും മക്കളുണ്ട്. കൂടാതെ അദ്ദേഹം ഒരു വലിയ സ്ഥാനത്താണ് ഇരിക്കുന്നത്. ആ വലിയ പൊസിഷൻ, മജിസ്ട്രേറ്റ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ആ പൊസിഷനിൽ ഇരിക്കുമ്പോൾ ബ്രിട്ടീഷുകാർക്ക് തന്നെ അത്ഭുതമായിരുന്നു ഇദ്ദേഹത്തിന്. കാരണം അവരൊക്കെ 3-4 മണിക്കൂർ കൊണ്ട് ഒരു 10 കേസോ 20 കേസൊക്കെ എടുക്കുമ്പോൾ ഇദ്ദേഹം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഓരോ ദിവസം തന്നെ 50-60 കേസുകൾ എടുത്ത് അതെല്ലാം തീർക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ മിടുക്ക് കണ്ടിട്ട് പെട്ടെന്ന് ബാക്കിയുള്ളവർ ചെയ്യുന്ന സമയത്തിനേക്കാളും കുറച്ച് സമയം കൊണ്ട് ഒരുപാട് ജോലി ഇദ്ദേഹം ചെയ്തു തീർക്കുന്നു. അപ്പൊ അവർക്കെല്ലാം വളരെ ഒരു ഇംപ്രഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ്, അദ്ദേഹത്തിന്റെ വീട്ടില് അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് ഹൈക്കോർട്ട് മജിസ്ട്രേറ്റ് ആണ്. അപ്പൊ അവിടെ ആ കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകാനായിട്ട് ആ വീട്ടിന്റെ ഫ്രണ്ടിൽ കൂടെ റെയിൽ പാളം വരെ ബ്രിട്ടീഷുകാര് പണിതു കൊടുത്തു. അപ്പൊ അത്രയും
പ്രഗത്ഭനായ വ്യക്തിയായിരുന്നു നമ്മുടെ കേദാർനാഥ്. പിന്നീട് അദ്ദേഹം ഒരുപാട് ഈ എന്താണ് അപസമ്പ്രദായങ്ങൾക്കെല്ലാം അദ്ദേഹം മറുപടി കൊടുക്കുന്നത് പേനയിൽ കൂടാണ്. അദ്ദേഹം ബുക്കുകൾ രചിക്കും. അപ്പൊ ഈ ബ്രിട്ടീഷുകാരുമായിട്ട് നല്ല ഒരു ബന്ധം ഉള്ളത് കൊണ്ട് ഇദ്ദേഹം എന്തെഴുതിയാലും അവർ പബ്ലിഷ് ചെയ്യും. അപ്പൊ നമ്മുടെ പ്രഭുപാദർ ഇങ്ങനെ ആയിരുന്നല്ലോ. പ്രഭുപാദർ ഒരുപാട് നല്ല പൊസിഷനിലുള്ള ആൾക്കാരുമായിട്ടും ഒക്കെ ഒരു ബന്ധം സ്ഥാപിക്കും. അങ്ങനെ സ്ഥാപിക്കുന്നത് അങ്ങനെയുള്ളവര് കൂടെ അവര് ഇത് സ്പ്രെഡ് ചെയ്യുമ്പോൾ കൂടുതൽ ആൾക്കാരിൽ എത്തും. അതിനുവേണ്ടിയാണ് ഇദ്ദേഹം ഇതുപോലെ ബ്രിട്ടീഷുകാർക്ക് ഇദ്ദേഹത്തിൽ ഒരു മതിപ്പുള്ളത് കൊണ്ട് ഇദ്ദേഹം കൊടുക്കുന്ന പുസ്തകം, അതിലൊരു പുസ്തകം കാനഡയിലെ യൂണിവേഴ്സിറ്റിയില് ഇപ്പോഴും അദ്ദേഹത്തിന്റെ ബുക്ക് ഉണ്ട്. കാനഡയിൽ ആ സമയത്തൊന്ന് ആലോചിച്ച് നോക്കുക. ആ സമയത്ത് 1880 ആ ഒരു സമയത്ത്, ആ കാലഘട്ടത്തിലാണ് കാനഡയില് നമ്മുടെ ഈ ബംഗാളിൽ ഉള്ള കേദാർനാഥ് ദത്തയുടെ പുസ്തകം അവിടെ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അത്രയും സ്വാധീനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് ഇങ്ങനെ പ്രീച്ച് ചെയ്യുന്നുണ്ട്. ഒരുപാട് നാമഹട്ടകൾ അദ്ദേഹം കൊണ്ടുവന്നു. അദ്ദേഹത്തെ 7ാമത്തെ ഗോസ്വാമി എന്നാണ് പറയുന്നത്. കാരണം ഈ 6 ഗോസ്വാമികളുടെ ഈ ജോലി പിന്നെ തിരിച്ചു കൊണ്ടുവന്നത് ഒറ്റയ്ക്ക് അദ്ദേഹം കൊണ്ടുവന്നത് അത് ഭക്തിവിനോദ് ഠാക്കൂർ ആണ്. അത്രയും നന്നായിട്ട് പ്രചരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്പൊ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് വയ്യാത്തത് കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുന്നില്ല. അദ്ദേഹം ബംഗാളിലെല്ലാം പ്രചരിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഈ ഭൂമി മൊത്തം, ഇന്ത്യ മൊത്തവും കൂടാതെ ലോകം മൊത്തവും പ്രചരിപ്പിക്കണം. അദ്ദേഹം അത് പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഒരു പ്രഡിക്ഷൻ ആണ് ലോകം മൊത്തവും. കാരണം ചൈതന്യ മഹാപ്രഭു അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം പറയും ഭാവിയിൽ ലോകം മൊത്തവും ഓരോ വിദേശികൾ വരെ ബംഗാളി വന്ന് പഠിക്കും. വിദേശികൾ വന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ടീച്ചിങ്സ് എല്ലായിടത്തും പ്രചരിപ്പിക്കുമെന്ന് ഭക്തി വിനോദ് ഠാക്കൂർ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു വലിയൊരു ലീല ഇതിൽ പറയുന്നുണ്ട്, കണ്ടോ, ഗൗരംഗ ലീലാ സ്മരണ. ഈ പുസ്തകമാണ് കാനഡയിൽ അയച്ച് അത് കാനഡയിൽ അത് ബുക്ക് അവിടെ പബ്ലിഷ് ചെയ്തത്, ഗൗരംഗ ലീലാ സ്മരണ. അപ്പൊ തനിക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഭക്തി വിനോദ് ഠാക്കൂർ പ്രാർത്ഥിച്ച്, ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഭഗവാന്റെ ഒരു കിരണം, ആ കിരണമാണ് ആര്, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട്. അപ്പൊ ഈ 3 പേരാണ്. ഭക്തി വിനോദ് ഠാക്കൂർ ബംഗാൾ മൊത്തവും പ്രചരിപ്പിച്ചു. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഇന്ത്യ പ്രചരിപ്പിക്കാൻ കഴിഞ്ഞു. എന്നാൽ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ ലോകം മൊത്തവുമാണ് ഇത് പ്രചരിപ്പിക്കാൻ സാധിച്ചത്. പിന്നീട് ഒരു വലിയ ഒരു തന്ത്രിയുടെ ഒരു ലീലയുണ്ട്. ആ ലീലയും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. അതായത് ഒരു വലിയ താന്ത്രിക്, അത് എനിക്ക് തോന്നുന്നു അതൊരു വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു ലീലയാണ് അദ്ദേഹത്തിന്റെ. നമ്മുടെ പ്രഭുപാദരുടെ ജീവചരിത്രം പറയുന്ന അഭയ് ചരൺ എന്നുള്ള ഒരു സീരീസ് ഉണ്ട്. അത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? വിജയനാണു മാതാജി കണ്ടിട്ടുണ്ടല്ലേ? മാതാജി ഹരേ കൃഷ്ണ മാതാജി കണ്ടിട്ടുണ്ട്, കുറെ കണ്ടിട്ടുണ്ട്. അതിലൊരു ഇത് കാണിക്കുന്നുണ്ട്. അതില് ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഒരു തന്ത്രി, ആ തന്ത്രി എന്ന് പറയുന്നത് അത് ഒരു ഭയങ്കര പ്രശ്നക്കാരനായിട്ടുള്ള ആളായിരുന്നു. ഒരുപാട് അഷ്ടസിദ്ധികളൊക്കെ ആർജിച്ച വ്യക്തിയാണ്. അപ്പൊ ഇയാളുടെ പേര് വിശക്സേൻ എന്നായിരുന്നു പേര്. വലിയൊരു മിസ്റ്റിക് യോഗിയായിരുന്നു. എന്തും ചെയ്യാൻ സാധിക്കും. ഇപ്പൊ ആൾക്കാരൊക്കെ വന്ന അസുഖമായിട്ട് വരുമ്പോ ഇദ്ദേഹത്തിന് ഒറ്റയടിക്ക് 1 സെക്കൻഡ് കൊണ്ട് അദ്ദേഹത്തിന് അവരുടെ രോഗം മാറ്റി കൊടുക്കാൻ പറ്റും. അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാൻ തുടങ്ങും. എന്നിട്ട് ഈ വ്യക്തി പറയുന്നത്, ഞാൻ മഹാവിഷ്ണുവിന്റെ അവതാരമാണ്. പിന്നെ ഈ വ്യക്തിയുടെ കൂടെ വേറെ 2 പേരുണ്ട്. അവര് പറയുന്നത് ഇത് ബ്രഹ്മാവാണ്, ഇത് ശിവനാണ്, ഞാനാണ് മഹാവിഷ്ണുവിന്റെ അവതാരം. അപ്പൊ ആൾക്കാർ ഇത് വിശ്വസിക്കും. കാരണം അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികളെല്ലാം അങ്ങനെയായിരുന്നു. കൂടാതെ ഇദ്ദേഹം പറയുന്നത്, ഞാൻ ഇവിടെ അവതരിച്ച ഉദ്ദേശം, ആ സമയത്ത് ബ്രിട്ടീഷുകാരുടെ ഭരണമായിരുന്നല്ലോ. അപ്പൊ ഈ അവതരിച്ച ഉദ്ദേശം എന്ന് പറയുന്ന ഈ ബ്രിട്ടീഷുകാരെ
ഇവിടെ നിന്ന് ഓടിച്ച്, ഇവിടെ തുരത്തി ഓടിച്ച് ഇവരെല്ലാം വധിച്ച് ഈ ഭരണം നമ്മൾ ഇന്ത്യക്കാരുടെ കയ്യിൽ ഞാൻ ഭരിക്കും. അപ്പോ ഞാൻ മഹാവിഷ്ണുവാണ്, ഞാൻ ആ അവതാരത്തിൽ വന്ന് ഇവരെല്ലാം കൊന്നിട്ട് ഞാൻ ഭരിക്കാൻ വേണ്ടി ഇവരെല്ലാം നശിപ്പിക്കാനായിട്ട് വന്നതാണ്. എന്നിട്ട് ഈ വേദങ്ങളെയെല്ലാം തെറ്റായിട്ട് പ്രചരിപ്പിക്കും. ഈ വ്യക്തി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു തീക്കകത്ത് ഇങ്ങനെ നടക്കും. തീക്കകത്ത് നടന്നിട്ട് തിരിച്ചു വരുമ്പോൾ ഒന്നും സംഭവിക്കില്ല. അപ്പൊ ആൾക്കാർക്കൊക്കെ അത് വലിയ അതിശയമായിരുന്നു. അപ്പൊ അവരെല്ലാം കുറെ പേര് വിശ്വസിക്കാൻ തുടങ്ങി. എന്നാൽ ചില ആൾക്കാർക്ക്, കാരണം ഞാൻ വിഷ്ണുവിന്റെ അവതാരമാണ്, ഞാൻ കൃഷ്ണനാണ്, ഞാൻ രാസലീല ചെയ്യുന്നു എന്ന് പറഞ്ഞ് മറ്റ് ആ സ്ഥലത്തുള്ള കുറെ സ്ത്രീകളെ വിളിച്ച് അവിഹിത ബന്ധങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് ഒരുപാട് അവിടെയുള്ള കുറെ ആൾക്കാർക്ക് ഇദ്ദേഹത്തിന്റെ ഈ പ്രവർത്തികളിലൊന്നും താല്പര്യമില്ലായിരുന്നു. അപ്പൊ ആൾക്കാരെ ഇത് വെറുതെ ഈ ഭക്തിയുടെ പേര് പറഞ്ഞ സ്ത്രീകളെ എല്ലാം അവരുടെ ചാരിത്രത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ അവിടെയുള്ള ലോക്കൽ ആൾക്കാരെല്ലാരും പോയി ബ്രിട്ടീഷുകാർക്ക് കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി ശരിക്കും അത്ര ശക്തിയായിരുന്നു ഈ തന്ത്രിക്ക്. ഈ തന്ത്രി ഇങ്ങനെയൊക്കെ ശക്തി ചെയ്യുമ്പോൾ സാധാരണ നമ്മുടെ ഈ കാലത്താണ് ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്നും അറിയാത്തവര് കണ്ണു അടച്ച് വിശ്വസിക്കും. കാരണം അതുപോലത്തെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ നമുക്കറിയാം, നമുക്ക് ചില പെട്ടെന്ന് വന്ന് ചില ക്ഷേത്രങ്ങളൊക്കെ കാണും. ആ ചില ക്ഷേത്രങ്ങളില് പ്രസാദമായിട്ട് കൊടുക്കുന്നതൊക്കെ എന്താണ് പുതിയ രീതിയിലുള്ള, ഇപ്പൊ മഞ്ച് കൊടുക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. അതുപോലെ ചിലടത്ത് ഐസ്ക്രീമാണ് പ്രസാദമായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ആൾക്കാരുടെ പെട്ടെന്ന് കാര്യങ്ങൾ, അവരുടെ ഭൗതിക അഭിലാഷങ്ങളൊക്കെ പെട്ടെന്ന് നടത്തും. അപ്പൊ ആൾക്കാർക്ക് അതിലോട്ട് അട്രാക്ഷൻ തോന്നും. അങ്ങനെയുള്ള ഒരു വലിയ ശക്തിമാനായിട്ടുള്ള ഒരു തന്ത്രിയാണ്. അപ്പൊ ഇങ്ങനെ കംപ്ലൈന്റ് വന്നു. അങ്ങനെ കമാൻഡർ ഉടനെ ഈ കേസ് ഭക്തി വിനോദ് ഠാക്കൂറിനെയാണ് ഏൽപ്പിക്കുന്നത്. അദ്ദേഹം മജിസ്ട്രേറ്റ് ആണല്ലോ. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂറിനെ ഏൽപ്പിക്കുമ്പം സാധാരണ ഒരു ഇന്ത്യക്കാരൻ എന്താ ചിന്തിക്കുന്നത്? ഈ ബ്രിട്ടീഷുകാരെ എങ്ങനെ തുരത്തി ഓടിക്കണം എന്നേ ചിന്തിക്കത്തുള്ളൂ. അപ്പൊ ഇയാള് വന്ന് ബ്രിട്ടീഷുകാരെ തുരത്തി ഓടിക്കുമെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. പക്ഷെ ഇദ്ദേഹം അതല്ല ചെയ്തത്. ഇദ്ദേഹം നോക്കിയത് അതൊന്നുമല്ല. ഈ വ്യക്തി തെറ്റായിട്ട് വേദങ്ങളെ പ്രചരിപ്പിക്കുന്നു, തെറ്റായിട്ടുള്ള സന്ദേശം കൊടുക്കുന്നു. കൂടാതെ ഭഗവാനിനോട് അപരാധം ചെയ്യുന്നുണ്ട്. അപരാധം എന്താണ്? ഞാൻ ദൈവമാണെന്ന് പറയുകയാണ്, ഞാനാണ് വിഷ്ണുവിന്റെ അവതാരം. അദ്ദേഹത്തിന്, ഈ വ്യക്തിക്ക്, ഈ തന്ത്രി, ഈ ബിഷപ്പ് സേൻ, ഇദ്ദേഹത്തിന് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ സാധിക്കും. ഒരാൾ എന്താണ്, അയാളുടെ ഭാവി എന്താണ്, അദ്ദേഹത്തിന്റെ പണ്ടത്തെ കാര്യങ്ങൾ എന്താണ്, ഇതെല്ലാം വായിക്കാനുള്ള ശക്തിയുണ്ട്. അത്രയും താന്ത്രിക് ശക്തികളുള്ള ഒരു യോഗിയായിരുന്നു ഈ വ്യക്തി. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂർ ആദ്യം എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ എന്ന് പഠിക്കാനായിട്ട് ഇദ്ദേഹം സ്വന്തമായിട്ട് അവിടെ ചെല്ലും. അവിടെ ചെന്ന് ഇങ്ങനെ കുറെ കേസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ വ്യക്തിയെ കുറിച്ച് അവിടെ പ്രചരണമൊക്കെ ഇദ്ദേഹം കേട്ടു. എന്നാലും എന്താണ് നിജസ്ഥിതി എന്നറിയാൻ ഇദ്ദേഹം, പിന്നെ കൂടാതെ ഒരു 25 കോൺസ്റ്റബിൾസുമായിട്ടാണ് ചെല്ലുന്നത്. അപ്പൊ ഈ കോൺസ്റ്റബിൾസ് എല്ലാം അവിടെ ഒളിച്ചിരിക്കും. ഇദ്ദേഹം ഒറ്റയ്ക്കാണ്, ഒരു കാട്ടിലാണ് ഇയാൾ അമ്പലമൊക്കെ പണിതിരിക്കുന്നത്. ഈ അമ്പലത്തിലാണ് ഇവിടെയാണ് ആൾക്കാരൊക്കെ വരുന്നത്. ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട് ഈ തന്ത്രിക്ക്. ആൾക്കാരെല്ലാം ഇങ്ങനെ അവിടെ വന്ന് ഇദ്ദേഹത്തെ കാണാനും അനുഗ്രഹം വാങ്ങിക്കാനും ഒക്കെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂർ ചെന്നപ്പോ തന്നെ പറയും, ഓ, നീ ഭക്തി വിനോദ് ഠാക്കൂർ അല്ലേ? എന്താണ് നീ ഇവിടെ വന്നതെന്നുള്ള ഉദ്ദേശം എനിക്കറിയാം. നിന്റെ കുറെ ഭടന്മാരവിടെ ഒളിച്ചിരിക്കുന്നതും ഞാൻ കാണുന്നുണ്ട്. നിനക്കൊന്നും എന്നെ ചെയ്യാൻ സാധിക്കില്ല. ഞാനാണ് ദൈവം, ഞാനാണ് പരമദിവ്യോത്തമനായിട്ടുള്ള വ്യക്തി, ഞാൻ വിഷ്ണു അവതാരമാണ്. അങ്ങനെ സ്വന്തമായിട്ട് ഞാൻ വലിയ സംഭവമാണെന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂർ പറഞ്ഞു, ശരി, നീ ദൈവമാണെന്നല്ലേ പറഞ്ഞത്, എങ്കിൽ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ജഗന്നാഥന്റെ അടുത്ത് പോകൂ. ജഗന്നാഥൻ ക്ഷേത്രത്തിലല്ലേ ഇരിക്കേണ്ടത്, ദൈവം എന്തിനാണ് ഈ കാട്ടിൽ വന്നിരിക്കുന്നത്? നമ്മുടെ ജഗന്നാഥൻ വെറും ഒരു പ്രതിമയാണ്, അത് തടി കൊണ്ടുള്ള വെറും ഒരു കളിപ്പാട്ടമാണ്, ഞാനാണ് ശരിക്കുമുള്ള ദൈവം. ഇത് കേട്ടപ്പോ ഭക്തി വിനോദ് ഠാക്കൂർ, അദ്ദേഹത്തിന് ദേഷ്യം വന്നു. കാരണം അദ്ദേഹം എന്താണ് ചെയ്തത്? ഒന്ന്, ഭഗവാനെ പോലെ അനുകരിക്കുകയാണ്. രണ്ടാമത്തത്, ഭഗവാനോട് അപരാധം ചെയ്യുകയാണ്. ഞാൻ ദൈവമാണ്, അത് വെറും ഒരു പ്രതിമയാണ് എന്ന് പറയുകയാണ്. അപ്പോ മനസ്സിലായി, ഇദ്ദേഹം ഇങ്ങനെ കൂടുതൽ നിൽക്കുന്നത് ശരിയല്ല. അങ്ങനെ ഉടനെ തന്നെ പിടിച്ചു കെട്ടാനായിട്ട് പറയും. അങ്ങനെ പിടിച്ചു കെട്ടാനായിട്ട് പറയുമ്പോഴത്തേക്കും ഇയാളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഇവരെല്ലാരും പിടിച്ചു കെട്ടി തിരിച്ച് കൊണ്ടുപോകും.
അപ്പൊ പറയും ഞാൻ പിടിച്ചു കെട്ടാൻ നേരത്തെ ഇങ്ങനെ പറയും, "ഓ, ഭക്തി വിനോദ്, ഉടൻ തന്നെ ഞാൻ ഈ യൂറോപ്യൻകാരെ, ഈ ബ്രിട്ടീഷുകാരെ എല്ലാം ഇവിടുന്ന് തുരത്തി ഓടിക്കും. ഇന്ത്യയെ ഇവരിൽ നിന്ന് സ്വതന്ത്രനാക്കും. ഞാൻ നിനക്ക് നല്ലൊരു പൊസിഷൻ തരാം. നീ ഒരു നല്ല വ്യക്തിയാണ്. അതുകൊണ്ട് നീ ഇങ്ങനെ ചെയ്യരുത്. അല്ലെങ്കിൽ നിനക്കൊന്നും എന്നെ ചെയ്യാൻ സാധിക്കില്ല" എന്നൊക്കെ പറയും. അപ്പം ഭക്തി വിനോദ് താക്കൂർ ഇതൊന്നും കേൾക്കില്ല. കാരണം ഭഗവാനോട് അപരാധം ചെയ്തവനാണ്. ബാക്കി എന്താണ് എന്നതിനേക്കാളും ഇദ്ദേഹം നോക്കുന്നത് ഈ വേദഗ്രന്ഥങ്ങളെ കുറിച്ചും ആ ഗ്രന്ഥങ്ങളിൽ ഭഗവാനോടുള്ള ഭക്തിയുമാണ് നോക്കുന്നത്. അപ്പം ഭക്തി വിനോദ് താക്കൂർ പല രീതിയിൽ ഇദ്ദേഹത്തെ ഉപദേശിക്കാൻ ശ്രമിച്ചു. അതായത് ഭഗവാൻ അതൊന്നേ ഉള്ളൂ, ഭഗവാനെ പോലെ നിനക്ക് ചെയ്യാൻ പറ്റുമോ? ഗോവർദ്ധനം ഭഗവാൻ ഉയർത്തി, നിനക്ക് ഈ ഇങ്ങനെ ഗോവർദ്ധനത്തെ ഉയർത്താൻ സാധിക്കുമോ? ഒരിക്കലും നമ്മൾ ഭഗവാൻ ആവാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷെ ഒരു ഇങ്ങനെയുള്ള വ്യക്തികളുടെ അടുത്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. അങ്ങനെ ഭക്തി വിനോദ് താക്കൂർ വിചാരിച്ചു കുറച്ചു നാള് ഞാൻ ഒന്ന് അങ്ങനെ റിമാൻഡ് ചെയ്ത് പിടിച്ചു വെക്കും. എന്നിട്ട് ആൾക്കാരിലൊക്കെ പോയി അന്വേഷിക്കും. സ്വന്തമായിട്ട് വില്ലേജിലൊക്കെ പോയിട്ട് അവിടെ ഉള്ള ആൾക്കാരിൽ നിന്ന്, കാരണം തെളിവുകൾ കളക്ട് ചെയ്യണമല്ലോ. അപ്പൊ ചില ആൾക്കാർ പറയും ഇദ്ദേഹം വെറും നല്ല വ്യക്തിയൊന്നും അല്ല, ഒരുപാട് സ്ത്രീകളെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വ്യക്തിക്ക് ശിക്ഷ കൊടുക്കണം എന്ന് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്യും. അങ്ങനെ ഇത് കേട്ടപ്പോ ഈ ഡേറ്റാസ് എല്ലാം കളക്ട് ചെയ്തു. അപ്പൊ ഭക്തി വിനോദ് താക്കൂറിന് മനസ്സിലായി തീർച്ചയായിട്ടും ഇവനെ ശിക്ഷ കൊടുക്കേണ്ടതാണ്. അപ്പൊ ഈ തന്ത്രിക്ക് ഭയങ്കര ദേഷ്യം വന്നിട്ട് വിനോദ് താക്കൂറിനെ വെല്ലുവിളിക്കും. ഇങ്ങനെ റിമാൻഡിലായി ജയിലിൽ കിടക്കുകയാണ്. ജയിലിൽ കിടന്നിട്ട് വെല്ലുവിളിക്കും, നീ നോക്കിക്കോ, നിന്റെ കുടുംബം മൊത്തവും ഇതിന് കാരണം അനുഭവിക്കാൻ പോവുകയാണ് എന്ന് പറയും. അങ്ങനെ ഇദ്ദേഹം വീട്ടിൽ ചെല്ലുമ്പോ ഇദ്ദേഹത്തിന്റെ മകൾക്ക് ഭയങ്കരമായിട്ടുള്ള പനി വരും. എങ്ങനെ എന്തെന്ന് അറിയില്ല, ഡോക്ടേഴ്സിന് പോലും മനസ്സിലാകുന്നില്ല എങ്ങനെ ഈ ഇത്രയും വയ്യായിക വന്നു. ഭാര്യയ്ക്ക് വയ്യാതെയാവും, അദ്ദേഹത്തിന്റെ വീട്ടിൽ എല്ലാവർക്കും വയ്യാതെയാകുന്നു. അപ്പൊ ഭാര്യ പറയും അയാളെ അങ്ങ് വെറുതെ വിട്ടേരെ, കാരണം ഇയാൾക്ക് ആ ശക്തിയുണ്ട്, താന്ത്രിക് ശക്തി ഉള്ളത് കൊണ്ട് അയാൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ പറയും അദ്ദേഹത്തിനെ അയാളെ വെറുതെ വിടൂ, നമുക്ക് നമ്മളുടെ കുടുംബമല്ലേ വലുത്, ഈ കേസ് അങ്ങ് ഒഴിവാകൂന്ന് പറയും. അപ്പൊ ഭക്തി വിനോദ് താക്കൂർ പറയുന്ന ഒരു വാക്കുണ്ട്, എന്റെ ഈ കുടുംബം മൊത്തവും മരിച്ചാലും കുഴപ്പമില്ല, ആ വ്യക്തിയെ ഞാൻ ശിക്ഷിക്കുക തന്നെ ചെയ്യും. കാരണം അവൻ ഭഗവാനോട് അപരാധം ചെയ്തവനാണ്, ഭഗവാനെയാണ് അവൻ അപകീർത്തിപ്പെടുത്തത്. അടുത്ത ദിവസം പെൺകുട്ടി ശരിയായി. അങ്ങനെ പ്രോസിക്യൂഷൻ 21 ദിവസം പ്രോസിക്യൂഷന് വെക്കുകയാണ്. പിന്നീട് ഈ തന്ത്രീനെ കാണും. അപ്പൊ പറയും, നിന്റെ കുടുംബത്തെ ആയിരുന്നു ഇപ്പൊ ഞാൻ നോക്കിയത്, ഇനി നോക്കിക്കോ ഭക്തി വിനോദ്, ഇനി നീ അനുഭവിക്കാൻ പോകുന്നതെന്ന് പറയും. അന്ന് അദ്ദേഹം വീട്ടിൽ ചെന്നപ്പോ ഭയങ്കരമായിട്ടുള്ള നെഞ്ചുവേദന, സഹിക്കാൻ പറ്റാത്ത നെഞ്ചുവേദന, അന്ന് രാത്രി മൊത്തവും നെഞ്ചുവേദനയാണ്. പിറ്റേന്ന് രാവിലെ 10 മണിക്ക് ഇദ്ദേഹത്തിന് ഇതിന്റെ വിധി എഴുതാനുള്ളതാണ്. വിധി എഴുതാൻ ആയിട്ട് മജിസ്ട്രേറ്റ് പോകേണ്ട ദിവസമാണ്. അങ്ങനെ ആ 10 മണി വരെ ഈ വേദനയ്ക്ക് ഒരു കുറവും ഇല്ലായിരുന്നു. 10 മണി കഴിഞ്ഞപ്പോ ചെറുതായിട്ട് വേദന അദ്ദേഹത്തിന് ഒന്ന് കുറഞ്ഞു, നടക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോ ഇങ്ങനെ അവിടുന്ന് ആൾക്കാർ വന്ന്, ഓഫീസേഴ്സ് വന്ന് പിടിച്ച് കൊണ്ടുപോകാമെന്ന് പറയും. അദ്ദേഹം പറയും, എന്തായാലും ഇന്ന് തന്നെ അവന്റെ വിധി ഞാൻ എഴുതുന്നതാണ്. അങ്ങനെ അന്ന് തന്നെ അദ്ദേഹം ആ വിധി എഴുതി വർഷങ്ങളോളം ജയിലിൽ കിടക്കട്ടെ എന്നുള്ള വിധി എഴുതുകയാണ്. അങ്ങനെ ജയിലിലായി. അപ്പൊ ആ ജയിലിലായപ്പോ ഈ വ്യക്തി ഇത്രയും ദിവസം ജയിലിൽ കിടന്നപ്പോ ഒരു വെള്ളമോ ഒന്നും കഴിച്ചിട്ട് പോലും ഇല്ല, എന്നിട്ടും നല്ല ശക്തനായിട്ട് തന്നെ നിൽക്കുന്നു. അപ്പോഴാണ് ഒരു മെഡിക്കൽ ഓഫീസർ അവിടെ വന്ന്, ഡോക്ടർ വാൾട്ടർ എന്ന ഒരു മെഡിക്കൽ ഓഫീസറാണ്. ഇദ്ദേഹം ഇങ്ങനെ ഭക്തി വിനോദ് താക്കൂറിന്റെ അടുത്ത് പറയും, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ഈ യോഗികൾ അവരുടെ ശക്തികളെല്ലാം സ്വരൂപിക്കുന്നത് ശരീരത്തിന്റെ ഏതോ ഒരു ഭാഗത്താണ്. അപ്പൊ ഈ താന്ത്രിക് യോഗി ഇയാളിൽ ഞാൻ ശ്രദ്ധിച്ചപ്പോ ഒരുപാട് മുടിയുണ്ട്, ഇങ്ങനെ ജടാഹാരം പോലെ മുടി കിടക്കുകയാണ്. അപ്പൊ ഈ മുടിയിലായിരിക്കാം ഈ വ്യക്തിയുടെ എല്ലാ ശക്തിയും. അതുകൊണ്ടാണ് ഈ ജയിലിൽ കിടന്ന് ഇത്രയും ദിവസം ആഹാരം പോലും കഴിക്കാതെ ഇങ്ങനെ നിന്നതും, കൂടാതെ ഇത്ര ശക്തനായിട്ടിരുന്നതും. അപ്പോ ആ മുടി അങ്ങ് വെട്ടിക്കളയാൻ പറയും. അങ്ങനെ ആ മുടി വെട്ടിക്കളഞ്ഞപ്പോ എല്ലാ ശക്തിയും നശിച്ചു. അങ്ങനെ ശക്തിയെല്ലാം നശിച്ച് നടക്കാൻ വയ്യാതെ വീണ് മെലിഞ്ഞ് അങ്ങ് സ്ട്രെച്ചറിലാണ്, പിന്നെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോവുകയൊക്കെ ചെയ്യണമെങ്കിൽ സ്ട്രെച്ചറിൽ കൊണ്ടുപോകണം.
ആ അവസ്ഥയിലായി. കാരണം ഈ ശക്തി, ഈ താന്ത്രിക് ശക്തികളെല്ലാം ഈ മുടിയിലാണ് ഈ വ്യക്തി സ്വരൂപിച്ചിരുന്നത്. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ഈ ജയിലിൽ കിടന്ന് വിഷമടിച്ച് ഇദ്ദേഹം ആത്മഹത്യ ചെയ്യും. അപ്പൊ ഇതാണ് ഭക്തി വിനോദ് താക്കൂർ. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിനും എല്ലാം പരീക്ഷണം ഉണ്ടായി. പക്ഷെ അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയം, തീർച്ചയായിട്ടും ഇതുപോലെയുള്ള വ്യക്തികൾ, ഭഗവാന്റെ പ്രകീർത്തിപ്പെടുത്തുന്ന, ഭഗവാനോട് അപരാധം ചെയ്യുന്ന ഇങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. എന്ത് സംഭവിച്ചാലും അദ്ദേഹം തന്റെ ഭാര്യയോട് പറയുന്നുണ്ട്, എന്റെ കുടുംബം മൊത്തം മരിച്ചാലും കുഴപ്പമില്ല, അവൻ ശിക്ഷിക്കപ്പെടണം. അപ്പൊ അത്രയും ആത്മാർത്ഥതയും അത്രയും കമ്മിറ്റഡും ആയിരുന്നു ഭക്തിയുത സേവനത്തിന് അദ്ദേഹം കൊടുത്തത്. ഇന്നുള്ള ആൾക്കാരാണെങ്കിൽ അത് പോട്ടെ, നമുക്ക് സ്വാതന്ത്ര്യമല്ലേ വലുത് എന്ന് പറഞ്ഞു പോയേനെ. പക്ഷെ ഇദ്ദേഹം ഭക്തിയും അദ്ദേഹത്തിന്റെ ആ ശാസ്ത്രങ്ങളിലും ആ ഭക്തിയിലുമുള്ള വിശ്വാസമാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ ഇദ്ദേഹത്തിന് ശ്രീമദ് ഭാഗവതത്തിൽ ഇതുപോലെ ഉറച്ച വിശ്വാസമുണ്ട്. ഈ ഒരു മരം ഉണ്ടായിരുന്നു. ഈ മരത്തില് പ്രേതമുള്ള ഒരു മരമാണ്. ആ മരത്തിൽ നിന്ന് പറഞ്ഞാൽ മജിസ്ട്രേറ്റുകള് പോകുമ്പോ ഈ ജഡ്ജിയുടെ മനസ്സിനെ മാറ്റാൻ സാധിക്കും. അപ്പൊ ഏതെങ്കിലും ഒരു കുറ്റവാളി ഈ മരത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോ അവർക്ക്, ഈ കുറ്റവാളിക്ക് അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും വരുന്നത്. അനുകൂലമായിട്ടുള്ള വിധി എങ്ങനെയോ ഈ എല്ലാ തെളിവുകളും ഉണ്ടായാൽ പോലും വിധി പറയുമ്പോൾ ഈ കുറ്റവാളിക്ക് അനുകൂലമായിട്ടുള്ള വിധിയാണ് പറയുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കിയ ഭക്തി വിനോദ് താക്കൂർ അവിടെയുള്ള ഒരു ബ്രാഹ്മണനുണ്ട്. ആ ബ്രാഹ്മണന്റെ അടുത്ത് പറയും, ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ശ്രീമദ് ഭാഗവതം വായിക്കാൻ പറയും. അങ്ങനെ ഈ ബ്രാഹ്മണൻ ഈ മരത്തിന്റെ ചോട്ടിലിരുന്ന് ശ്രീമദ് ഭാഗവതം വായിക്കും. ഇത് വായിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോ ഈ മരം കടപുഴകി വീഴുകയാണ് ചെയ്യുന്നത്. അതിന്റെ അർത്ഥം ആ പ്രേതം ആ മരത്തിൽ നിന്ന് പോയി. അപ്പൊ അത്രയും ശക്തിയാണ്. അപ്പൊ ഈ ഒരു സംഭവത്തിന് ശേഷം അവിടെയുള്ള ആൾക്കാർക്കെല്ലാം അത്രയും വിശ്വാസമായി ശ്രീമദ് ഭാഗവതത്തിന് അത്ര ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ കെട്ടുകഥകളാണ്, ഈ പ്രേതം ഇതൊക്കെ ഉണ്ടോ എന്ന്. പക്ഷേ ഇതെല്ലാം റിയൽ ആയിട്ട് നടന്നതാണ്. ഇതുപോലെ ഇന്നൊക്കെ ഈ താന്ത്രിക് ശക്തി ഉള്ളവരൊക്കെ കുറവാണ്. ഇതിപ്പോ ഒരു 200 വർഷങ്ങൾക്ക് 185 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ്. അന്നൊക്കെ ഇതുപോലെ ശക്തിയുള്ളവർ ഒരുപാടുണ്ട്, ഇന്നും ഉണ്ട്. പക്ഷെ അവരൊന്നും കൂടുതലായിട്ട് നമ്മൾ അറിയുന്നില്ല. എന്നാൽ ചില ഉൾപ്രദേശങ്ങളിലൊക്കെ ഇന്നും ഈ താന്ത്രിക് ശക്തിയുള്ള യോഗികളൊക്കെ ഉണ്ട്. കൂടാതെ ഈ പ്രേതബാധകളുള്ള വീടുകളുണ്ട്, പ്രേതബാധകളുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പൊ നമ്മള് ഇന്നത്തെ ഈ ഫോർവേഡ് തിങ്കിങ്ങും അങ്ങനെയൊക്കെ ഉള്ള ഒരു ചിന്താഗതി വന്നപ്പോൾ നമ്മൾ ഈ പ്രേതമൊക്കെ വെറും കെട്ടുകഥ എന്നാണ് ചിന്തിക്കുന്നത്. ശരിക്കും ഇതെല്ലാം ഉള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം കണ്ടോ, ഇതൊക്കെ ഈ ഭക്തന്മാരുടെ ജീവിതത്തിലെ ലീലകളിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ശരിക്കും എന്താണ്. ഇതൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആണ്. എത്ര ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ എങ്ങനെ ഭക്തിയിൽ മുന്നോട്ട് പോകണം. അവശ്യ രക്ഷിബേ കൃഷ്ണ, അദ്ദേഹത്തിന്റെ ശരണാഗതിയിൽ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ രക്ഷിക്കും. കൂടാതെ നമുക്ക് നമ്മളെ പരിപാലനം ചെയ്യുന്ന ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ എന്ന ദൃഢവിശ്വാസം നമുക്കുണ്ടാകണം. അത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഭഗവാനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ എത്ര പരീക്ഷണങ്ങൾ ജീവിതത്തിൽ വന്നാലും അതിനെ എല്ലാം തരണം ചെയ്യാനായിട്ട് ഭഗവാൻ നമ്മളെ ടെസ്റ്റ് ചെയ്യുന്നതാണ്. നമ്മൾ എന്ത് ചെയ്യും? ടെസ്റ്റിങ് തുടങ്ങുമ്പോ അപ്പോഴേ നമ്മള് ഭക്തിയും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് അത് ഇട്ടിട്ട് പോകും. അപ്പൊ ഇതാണ് ഇദ്ദേഹത്തിന്റെ ഇപ്പോലുള്ള ഭക്തന്മാരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. നമുക്ക് ഭക്തിയിൽ ഉറച്ചു നിൽക്കാനായിട്ടുള്ള വലിയൊരു ഇൻസ്പിറേഷൻ ആണ് ഈ ഭക്തന്മാരുടെ എല്ലാവരുടെയും ജീവിതം മനസ്സിലാക്കുക എന്നത്. ശ്രീല ഭക്തി വിനോദ് താക്കൂർ കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അപ്പൊ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ